സ്പീക്കറിന് എന്തോ കുഴപ്പമുണ്ടെന്ന് നോക്കിയേ, കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ നിങ്ങൾ എല്ലാവരെയും മ്യൂട്ട് ചെയ്യട്ടെ, കാരണം ക്ലാസ് അല്ലെങ്കിൽ ശരിക്കും കേൾക്കില്ല, ഒരുപാട് ശബ്ദം വരുന്നുണ്ട്. പിന്നീട് ഞാൻ അൺമ്യൂട്ട് ചെയ്യാം എല്ലാവരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് മൂന്നാമത്തെ അധ്യായത്തില് 16ാമത്തെ ശ്ലോകം വരെ നമ്മൾ ഇന്നലെ വായിച്ചു. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തിലെ കർമ്മയോഗമാണ് ഭഗവാൻ പറയുന്നത്. കർമ്മയോഗം നമ്മൾ ക്രമേണ പടിപടിയായിട്ട് മുന്നേറുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. അതല്ലെങ്കിൽ രണ്ട് വിധത്തിൽ നമുക്ക് കർമ്മയോഗത്തിലൂടെ മുന്നേറാം. യോഗ ലാഡർ, യോഗ ഗോവണി, അതായത് ഭക്തിയോഗത്തിലേക്ക് നമ്മൾ എത്തണം. അതായത് ഭഗവാന്റെ പരിശുദ്ധമായ ഭക്തിയിലേക്ക് നമ്മൾ എത്തിയാൽ മാത്രമേ ഈ യോഗം കൊണ്ടെല്ലാം പ്രയോജനമുള്ളൂ. അപ്പോൾ യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചത് ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുക. ആ ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് യോഗം എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ, ഭഗവാനുമായിട്ട് ചേർന്നിരുന്നവരായിരുന്നു നമ്മൾ, ഭഗവാനോടൊപ്പം അദ്ദേഹത്തിന്റെ ധാമത്തിൽ ഇരുന്നവരായിരുന്നു നമ്മൾ. പക്ഷെ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ വന്നതോടുകൂടി, ഭൗതിക ശരീരം ലഭിച്ചതോടുകൂടി നമ്മൾക്ക് എന്ത് സംഭവിച്ചു? നമ്മൾക്ക് ആ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ ഇപ്പോൾ മറന്നു പോയിരിക്കുന്നു. നമ്മളുടെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്ന് നമ്മൾ മറന്നു പോയിരിക്കുന്നു. അപ്പോൾ ആ നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ, ഭഗവാനുമായിട്ട് നമുക്കുണ്ടായിട്ടുള്ള ബന്ധത്തെ നമുക്ക് ഓർമ്മിക്കുവാനായിട്ട്, ആ ബന്ധം പുനഃസ്ഥാപിക്കുവാനായിട്ടാണ് ഈ യോഗം, പല വിധത്തിലുള്ള യോഗങ്ങളെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ആ ആധ്യാത്മിക പ്രവർത്തികളെയാണ് യോഗം എന്ന് പറയുന്നത്. ആ ആധ്യാത്മിക പ്രവർത്തികൾ ഭഗവാൻ മൂന്നാമത്തെ അധ്യായം മുതൽ 17ാമത്തെ അധ്യായം വരെ പല വിധത്തിൽ ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധപ്പെടാനുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അവയെ അപ്പോൾ നമ്മൾ പക്ഷേ എന്നാലും ഉത്തമമായിട്ടുള്ള യോഗം എന്നുള്ളത് ഭക്തിയോഗമാണ്. അവിടേക്ക് നമ്മൾ എത്തിച്ചേരണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ജീവിതത്തിന്റെ ലക്ഷ്യം പൂർത്തിയാകുന്നുള്ളൂ. അപ്പോൾ അവിടേക്ക് എത്തിച്ചേരാനുള്ള പല വിധത്തിലുള്ള യോഗ പ്രക്രിയകൾ ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ഉത്തമമാണ് ഭക്തിയോഗം. അപ്പോൾ ആ ഭക്തിയോഗത്തിൽ നമ്മൾക്ക് നേരിട്ട് ഇവിടെ അവസാനം നമ്മൾ പറഞ്ഞിട്ടതുപോലെ എക്സ്പ്രസ് എലവേറ്റർ അല്ലെങ്കിൽ ഒരു ഗോവണിയിലൂടെ പടിപടിയായിട്ട് ഓരോ സ്റ്റെപ്പുകൾ കയറി കയറി പോകുന്നതിന് പകരം നമുക്ക് ലിഫ്റ്റിൽ കയറിയിട്ട് ആ കൃഷ്ണാവബോധത്തിലൂടെ, പ്രക്രിയയിലൂടെ, ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ നേരിട്ട് പ്രാപിക്കാം. അല്ല എന്നുണ്ടെങ്കിലോ പടിപടിയായിട്ട് കയറുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമായിട്ട് നമ്മൾ കർമ്മകാണ്ഡം, മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാലും നമ്മിൽ ആ ഒരു മൃഗങ്ങളുടെ വാസനയാണ് ആദ്യം ഉണ്ടാകുക. എന്താണ് മൃഗങ്ങളുടെ വാസന? ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അനിയന്ത്രിതമായിട്ടുള്ള ഒരു ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം നമുക്ക് മൃഗങ്ങളെ കണ്ടാൽ മനസ്സിലാകും. അവർക്ക് ആഹാര, നിദ്ര, ഭയമൈഥുനം അത് മാത്രമേ അവരുടെ ജീവിതത്തിലുള്ളൂ. വേറെ ഒന്നിനെ കുറിച്ചും അവർ ചിന്തിക്കുന്നില്ല. ആ ഒരു മൃഗങ്ങളുടെ ആ ഒരു വാസന, ആ ഒരു ഗുണങ്ങൾ നമ്മൾ മനുഷ്യരിലും നമുക്ക് കാണുവാൻ സാധിക്കും. അനിയന്ത്രിതമായിട്ട് ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണം, തങ്ങളുടെ ആ ഒരു സ്വാർത്ഥത, തങ്ങളുടെ ആ ഒരു സന്തോഷം മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരുപാട് പേരുണ്ട്, നമുക്ക് മനുഷ്യലോകത്തിൽ കാണുവാൻ സാധിക്കും. പക്ഷെ അവിടെ നിന്ന് നമ്മൾ ഉയരണം. അവിടെ നിന്ന് ഉയരുന്നത് എങ്ങനെയാണ്? കർമ്മകാണ്ഡത്തില് ശാസ്ത്രത്തിന് പ്രമാണങ്ങൾക്കനുസരിച്ചുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുമ്പോൾ, ശാസ്ത്ര പ്രമാണങ്ങളിൽ, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? പടിപടിയായിട്ട് നമ്മൾ
ആ ഭക്തിയിലേക്ക്, ഭഗവാനെ മനസ്സിലാക്കുവാനായിട്ട്, മുക്തിയിലേക്ക് നമ്മൾ ഉയരുക. ആ പടിപടിയായിട്ട് നമ്മൾ എങ്ങനെ ഉയരണം? അതിന് നിയന്ത്രിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കണം. അനിയന്ത്രിതമായിട്ടുള്ള സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ജീവിതത്തിൽ നിന്നും ഉയർന്ന് നിയന്ത്രിതമായിട്ടുള്ള ധർമ്മ, അർത്ഥ, കാമമോക്ഷ 4 പുരുഷാർത്ഥങ്ങളിലൂടെയുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ ധാർമ്മികമായിട്ടുള്ള നമ്മുടെ കടമകളെല്ലാം ചെയ്യണം, പ്രവൃത്തികളെല്ലാം ചെയ്യണം. അങ്ങനെ നമ്മൾ ആ ധാർമ്മികമായിട്ടുള്ള നമ്മുടെ കടമകൾ ചെയ്ത് നമുക്ക് എന്തുമാത്രം സമ്പാദിക്കുവാൻ സാധിക്കുന്നു, അതിൽ നിന്ന് നമുക്ക് നിയന്ത്രിതമായ അളവിൽ ആ ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കുക. പക്ഷെ അതിനുശേഷം അതിനെല്ലാത്തിനും വിരാമം ഇട്ടുകൊണ്ട് നമ്മൾ മുക്തിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അതാണ് കർമ്മകാണ്ഡം. അതിൽ നിന്നും ഉയർന്നതായിരിക്കാം, അതായത് ഒരു ഭക്തൻ, കാരണം പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നയാൾ. പക്ഷെ അവിടെയും സെൽഫിഷ്നെസ്, നമ്മുടെ സ്വാർത്ഥതയുണ്ട്. പുണ്യകർമ്മങ്ങൾ ചെയ്താലും ആ പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഭഗവാനെ സേവിക്കുന്നവരുണ്ട്. പക്ഷെ ഭഗവാനെ സേവിക്കുന്നത് ഒരു പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ, സ്വർഗലോകങ്ങളിൽ പോയിട്ട് പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതാണ് സകാമ കർമ്മയോഗം എന്ന് പറയുന്നത്. കർമ്മയോഗം തന്നെയാണ്. ഭഗവാനെ സേവിക്കുന്നു, ആ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അതിന്റെ ഫലവും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നത് ഒരു പുണ്യകർമ്മമാണ്. പക്ഷെ ശുദ്ധഭക്തിയിലേക്ക് ഉയരുന്നില്ല. അവിടെ ആ ഒരു പുണ്യകർമ്മം ചെയ്ത് ഉന്നതമായിട്ടുള്ള സ്വർഗലോകങ്ങളിൽ പോയിട്ട് അതിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിലോ ഭഗവാനെ സേവിക്കുന്നത് എന്തെങ്കിലും നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട്, ഒരു ഉന്നതമായിട്ടുള്ള ശ്രേഷ്ഠമായ ഒരു ജീവിതം ലഭിക്കണം, അല്ലെങ്കിൽ മക്കളില്ലാത്തവർക്ക് മക്കൾ ഉണ്ടാകണം എന്ന ആഗ്രഹം, അല്ലെങ്കിൽ ദരിദ്രന്മാർക്ക് ദാരിദ്ര്യം തീരണമെന്ന് ആഗ്രഹിക്കണം. അർത്ഥാർത്ഥി, ജിജ്ഞാസു. നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. 4 വിധത്തിലുള്ള ജനങ്ങൾ. സുഹൃതികൾ, ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്. ആർത്തന്മാർ, ദുഃഖാർത്ഥികൾ, ദുഃഖരായിട്ടുള്ള വളരെയധികം ദുഃഖം അനുഭവിക്കുന്നവർ. അർത്ഥാർത്ഥി, എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ദാരിദ്ര്യമുള്ളവർക്ക് പണം ലഭിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജിജ്ഞാസു, എന്തെങ്കിലും ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട്, അല്ലെങ്കിൽ ആ സത്യത്തെ അന്വേഷിക്കുന്നവർ. ഇവരെല്ലാവരും ഭഗവാനെ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ അവിടെ ഒരു സ്വാർത്ഥ താല്പര്യമുണ്ട്. തങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവരെല്ലാവരും ഭഗവാനെ ആരാധിക്കുന്നെങ്കിലും ആ പരിശുദ്ധ ഭക്തിയിലേക്ക് അവർ ഉയരുന്നില്ല. അതാണ് സകാമ കർമ്മയോഗം. അവിടെ നിന്നും നമ്മൾ ഉയരണം. പിന്നീട് നിഷ്കാമ കർമ്മയോഗം, അതായത് സാധനാഭക്തി. നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നു, പക്ഷെ അതിന്റെ പുറകിൽ ഒരാഗ്രഹവുമില്ല. അതായത് ഭൗതികമായ ഒരാഗ്രഹവും ഇല്ലാതെ ഭഗവാനെ ആരാധിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിൽ നിന്ന് ഒരു കർമ്മത്തിന്റെ ഫലവും ആഗ്രഹിക്കാതെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അങ്ങനെയുള്ള ഭക്തൻ നിഷ്കാമ കർമ്മയോഗി. അങ്ങനെയുള്ള ഭക്തന് പിന്നീട് ക്രമേണ ഭാവഭക്തിയിലേക്ക്, പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനും അങ്ങനെയുള്ള ഭക്തിയിലേക്ക്, അതായത് ജ്ഞാനം, കർമ്മയോഗമായാലും ജ്ഞാനയോഗമായാലും എല്ലാം ഭക്തിയോഗത്തിലേക്ക് എത്തിച്ചേർന്നില്ല എന്നുണ്ടെങ്കിൽ അത് പരിപൂർണമാകുന്നില്ല എന്ന് പറയുന്നു. കാരണം ഭക്തിയോഗത്തിലൂടെ മാത്രമേ നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടന്ന് ഭഗവാന്റെ ധാമം എത്തുവാൻ സാധിക്കുകയുള്ളൂ. ജ്ഞാനയോഗവും കർമ്മയോഗവും എല്ലാം നമ്മളെ പരിശുദ്ധരാക്കുന്നു, നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കുന്നു. പക്ഷേ ഭക്തിയിലേക്ക് എത്തുന്നില്ല. ഭഗവാന്റെ ഭക്തിയിലേക്ക് എത്തിയാൽ മാത്രമേ ആ പരമപദം, അല്ലെങ്കിൽ ഭഗവാന്റെ ആ പദം, ആ ആധ്യാത്മിക ലോകം പോകുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പക്ഷെ ഈ അധ്യായത്തിൽ ഭഗവാൻ എങ്ങനെ ആ കർമ്മകാണ്ഡത്തിൽ നിന്ന്, അതായത് നമ്മൾ പുരുഷാർത്ഥ പ്രയോഗത്തിലൂടെ നമ്മൾ ഒരു ജീവിതത്തിന്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു പരമ ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്ന ആ അവസ്ഥയിലെ കുറിച്ചാണ് പറയുന്നത്. ഒരു പരിശുദ്ധമല്ലാത്ത മാലിന്യം പൂണ്ട നമ്മുടെ ഈ ശരീരത്തെയും ആത്മാവിനെയും എല്ലാം, അജ്ഞാനത്താൽ മുഴുകിയിരിക്കുന്ന ആത്മാവിനെ എങ്ങനെ പരിശുദ്ധമാക്കുവാൻ സാധിക്കും, അതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. കർമ്മകാണ്ഡം മുതൽ കർമ്മയോഗം വരെ. കർമ്മയോഗം എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ പരിശ്രമിക്കുന്നു. അങ്ങനെ ആ ജീവാത്മാവിനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന അവസ്ഥ, ആത്മജ്ഞാനത്തിലേക്ക് തന്റെ സ്വന്തം സ്വരൂപത്തെ മനസ്സിലാക്കി കൊടുക്കുന്ന ആ ഒരവസ്ഥ, അതിനെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ഭൗതികതയിൽ നിന്ന് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിച്ച് ക്രമേണ പടിപടിയായിട്ട് മുക്തിയിലേക്ക് ഉയരുക.
പക്ഷേ കർമ്മയോഗം എന്ന് പറയുമ്പോൾ മുക്തിയിൽ നിന്നും ഉയർന്നു, ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു, ഭഗവാനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന അവസ്ഥ. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. പക്ഷെ ശുദ്ധ ഭക്തിയിലേക്ക് എത്തുന്നില്ല, നിഷ്കാമ കർമ്മയോഗം ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. ഒരു വ്യക്തി ഭൗതിക ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, നിഷ്കാമ കർമ്മയോഗം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, അവരെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണൻ യോഗ ഗോവണി, ഏറ്റവും താഴ്ന്ന ഭാഗത്ത് നിന്നും ഉയർന്നുയർന്ന് ക്രമേണ ഉയർന്ന് പിന്നീട് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്ന അവസ്ഥയിലേക്ക് കുറിച്ച് ഭഗവാൻ പറയുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഇപ്പോൾ ഇന്നലത്തെ അധ്യായത്തിൽ പഠിച്ചത്. ഇന്ന് ഭഗവാൻ അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് എത്തിയ നിഷ്കാമ കർമ്മയോഗത്തിലൂടെ അവനവന്റെ കർമ്മങ്ങൾ കർത്തവ്യമായിട്ട് അനുഷ്ഠിച്ചുകൊണ്ട് ആത്മജ്ഞാനത്തിലേക്ക് സ്വയം പരിശുദ്ധരായി ജീവാത്മാവിന് തന്റെ ആ ഒരു അവബോധം പരിശുദ്ധമാക്കുവാൻ സാധിച്ച അവസ്ഥയിലെത്തിയ ആ ഒരു പരിശുദ്ധരായിട്ടുള്ള ആത്മജ്ഞാനികളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത് അടുത്ത ശ്ലോകങ്ങളിലൂടെ. അപ്പോൾ ഒരു നിഷ്കാമ കർമ്മയോഗി, അദ്ദേഹത്തിന് ആത്മജ്ഞാനം ലഭിച്ചു. അദ്ദേഹം വിചാരിക്കുന്നത് എന്താണ്? അവനവന്റെ ചുമതലകൾ, തന്റെ നിർദ്ദിഷ്ട ചുമതലകൾ ഭൗതിക പ്രതിഫലം നൽകുന്നതാണ്. പക്ഷെ അവയിൽ ആഗ്രഹമില്ലാതെ, ഈ ഭൗതിക ജീവിതത്തിൽ ഒരാഗ്രഹവും ഇല്ലാതെ, സ്വർഗലോകത്തെ കുറിച്ചും കൂടി ആഗ്രഹിക്കാതെ, ഞാൻ ഈ ശരീരമല്ല എന്നുള്ള ആ ആത്മജ്ഞാനം ലഭിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാൾ എന്തിനു വേണ്ടിയിട്ട് അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കണം? അത് ഭഗവാൻ ഈ അധ്യായത്തിൽ അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നു. ഭൗതിക മോഹങ്ങളിൽ നിന്ന് മോചിതനായ ഒരാൾ തന്റെ കടമകൾ നിർവഹിക്കേണ്ടതിന്റെ കാരണം താഴെ പറയുന്ന ശ്ലോകങ്ങളിൽ ഭഗവാൻ 17 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങളിൽ വിവരിക്കുന്നു. കാരണം ആത്മജ്ഞാനം ലഭിക്കാൻ വേണ്ടിയിട്ട്, സ്വയം പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവനവന്റെ കടമകൾ, കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കണം എന്ന് പറയുന്നത്. കർമ്മം ചെയ്ത് നമ്മൾ പരിശുദ്ധരാകണം. ആ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ പരിശുദ്ധരാകുന്നു. അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. പക്ഷെ അങ്ങനെ പരിശുദ്ധരായവരോ, അവർ പിന്നീട് കർമ്മം ചെയ്യണമെന്നുണ്ടോ? അതാണ് ചോദ്യം വരിക എന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ആത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഉഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല എന്ന് ഭഗവാൻ പറയും. അങ്ങനെ ആത്മജ്ഞാനത്തിൽ അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്ത് പരിശുദ്ധരായി, പിന്നീടോ ആ പരിശുദ്ധരായി കഴിഞ്ഞപ്പോൾ, താൻ ഭഗവത് അംശമായ ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ, പിന്നീട് ആ ആത്മാവിന്റെ പിന്നീട് ഉയർന്ന നിലയിലേക്ക് വേണ്ടിയിട്ട് അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആ പരിശുദ്ധമായ അവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്തവ്യങ്ങളൊന്നും തന്നെ ചെയ്യാനില്ല. കർത്തവ്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്? പരിശുദ്ധരാകുവാൻ. പരിശുദ്ധനായി കഴിഞ്ഞാൽ പിന്നീട് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല എന്ന് ഭഗവാൻ പറയുന്നു. നൈവതസ്യ കൃതേനാർത്ഥോ നാകൃതേ നേഹ കശ്ചന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതില്ല എന്ന് പറയുന്നത്? കാരണം താൻ ഭഗവതംശമായ ജീവാത്മാവാണ്, ഈ ശരീരമല്ല എന്നുള്ള അവബോധം വന്നു കഴിയുമ്പോൾ പിന്നീട് കർത്തവ്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല എന്ന്. കാരണം എന്താണ്? ശരീരബോധത്തിലാണ് പിന്നീട് നമ്മുടെ ഈ ബന്ധുക്കളും മിത്രങ്ങളും അവരോടുള്ള കടമകളും എല്ലാം നമുക്കായിട്ട് വരുന്നത്. പക്ഷെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഭഗവാനുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ എന്ന് മനസ്സിലാകുന്നു. ശരീരം ഒരു ഉടുപ്പ് മാത്രമാണ് എന്ന് മനസ്സിലാകുന്നു. താൻ ശരീരമല്ല, ജീവാത്മാവാണ് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെയുള്ള ആ ജീവാത്മാവിന് പിന്നീട് ഭൗതികമായിട്ട് ഒന്നും തന്നെ ലഭിക്കാനോ ആർക്കെങ്കിലും കൊടുക്കാനോ ഒന്നും തന്നെയില്ല, ഒരു കടമകളും ഇല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അവനവന്റെ കർത്തവ്യം നിറവേറ്റി എന്നതുകൊണ്ട് ഒന്നും നേടാനായിട്ടില്ല. കാരണം ആ ബന്ധുമിത്രാദികൾ എല്ലാവരും അവരും ഇതേപോലെ തന്നെ പോലെ തന്നെ പോലെയുള്ള ജീവാത്മാവ് മാത്രമാണ്. തനിക്ക് ഈ ബന്ധുത്വം വന്നിരിക്കുന്നത് ഈ ജന്മത്തിലോട് കൂടി മാത്രമാണ്. പക്ഷെ താൻ ശരീരമല്ല എന്നുള്ള അറിവ് വരുമ്പോൾ ആ ബന്ധുത്വത്തിൽ പിന്നീട് അർത്ഥമില്ലാതെയാകുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് തന്റെ കർത്തവ്യം നിറവേറ്റിയിട്ടും ഒന്നും തന്നെ നേടാനില്ല. കൂടാതെയോ പക്ഷെ കർത്തവ്യം ചെയ്തു എന്നതുകൊണ്ട് ഒരു തെറ്റും വരുന്നില്ല. കാരണം ആ ശരീരബോധത്തിലല്ല എങ്കിലും
ആ ബന്ധുക്കൾ ഈ ജന്മത്തിൽ തന്റെ ബന്ധുക്കളാണ്. അപ്പോൾ അവരോടുള്ള കർത്തവ്യം നിറവേറ്റി എന്നതുകൊണ്ടും ഒന്നും തെറ്റൊന്നും ചെയ്യുന്നില്ല, അതെല്ലാം ശരിയുമാണ്. പിന്നെയോ പക്ഷേ തന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് വേറെ ആരെയും ആശ്രയിക്കേണ്ട കാര്യം ആ ജീവാത്മാവിനില്ല. കാരണം അദ്ദേഹം ശരീരബോധത്തിൽ നിന്ന് ഉയർന്നു, ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കി, പൂർണ്ണമായിട്ടും ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്ത് ഭഗവാന്റെ ആശ്രയത്തിൽ ഇരിക്കുന്നു. ആ വ്യക്തിക്ക് ആ ഭൗതികതയിൽ നിന്ന് ഒന്നും തന്നെ നേടേണ്ടതായിട്ടില്ല. എന്നാലും ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ കൂടെ അവനവന്റെ കടമകൾ നിർവഹിക്കണം. എന്തിനു വേണ്ടിയിട്ട്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയും, തസ്മാദസക്തഃ സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. അതുകൊണ്ട് നമ്മളോട് ഭഗവാൻ ഉപദേശിക്കുകയാണ്, കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നമ്മൾ ഓരോരുത്തരോടും ഭഗവാൻ ഉപദേശിക്കുകയാണ്, ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ഓരോരുത്തരും അവനവന് ലഭിച്ചിട്ടുള്ള കർമ്മങ്ങൾ എന്തെല്ലാം നമ്മൾ ഒരു ദിവസം ചെയ്യുന്നുണ്ടെങ്കിലും, നമ്മുടെ ഈ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിലും, ആ കടമകളെല്ലാം അല്ലെങ്കിൽ ആ പ്രവർത്തികളെല്ലാം നമ്മുടെ കടമയാണ് എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യുക. അത് നമ്മളെ പരിശുദ്ധരാക്കുന്നു. അതിന്റെ ഇടയിൽ നമുക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. കാരണം നമ്മോടൊപ്പമുള്ളവരെല്ലാവരും ഇതേപോലെ ഭഗവത്ഗീത വായിക്കുകയോ ഭഗവാനിൽ വിശ്വസിക്കുകയോ ഭഗവാന്റെ ഉപദേശങ്ങളെ സ്വീകരിക്കുകയോ ചെയ്യുന്നവരായിരിക്കുകയില്ല. അങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. എങ്കിലും ഭഗവാൻ പറയുന്നത്, നമ്മുടെ കർമ്മങ്ങൾ എല്ലാം ആ കടമ നമ്മുടെ കടമയാണ്. നമ്മളൊരു സ്ത്രീ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കടമകളുണ്ട്, പുരുഷനായതുകൊണ്ട് നമുക്ക് ഒരുപാട് കടമകളുണ്ട്, അച്ഛനായതുകൊണ്ട്, അമ്മയായതുകൊണ്ട്, സഹോദരൻ, സഹോദരി, മക്കൾ ഇവരെല്ലാം ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കടമകൾ ചെയ്യാനുണ്ട്. അതെല്ലാം കർത്തവ്യമാണ് എന്ന നിലയിൽ മാത്രം നമ്മൾ അനുഷ്ഠിക്കുക. അതിൽ നിന്ന് എന്തെങ്കിലും ഫലം നമ്മൾ പ്രതീക്ഷിക്കരുത്. ഫലം പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് ആ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാകുന്നു. അപ്പോഴാണ് ഫലം പ്രതീക്ഷിക്കുന്നത്. പിന്നീട് ആ ആഗ്രഹത്തിന് എന്തെങ്കിലും വിഘ്നം സംഭവിച്ചാൽ, ഒരു പോസിറ്റീവ് റിസൾട്ട് അല്ല ആഗ്രഹത്തിന് വരുന്നത് എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് വിഷമമാകുന്നു, കോപം വരുന്നു. അതെല്ലാം നമ്മുടെ മനസ്സില് ഒരു ചിന്തയ്ക്ക് ഇടയാക്കുന്നു. അതെല്ലാം കർമ്മഫലത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ആ ആധ്യാത്മിക ലെവലിൽ നിന്ന് നമ്മൾ പിന്നീട് തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ അതൊന്നും വേണ്ട. നമ്മുടെ ചുറ്റുമുള്ളവർ എന്തെല്ലാം ആയാലും നമ്മൾ നമ്മുടെ കർത്തവ്യം എന്ന നിലയിൽ നമ്മുടെ കടമകളെല്ലാം നിർവഹിക്കുക. പിന്നെയോ നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തിക്കും എന്ന് ഭഗവാൻ പറയുകയാണ്. അങ്ങനെ നിഷ്കാമനായിട്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് നമ്മളെ പരിശുദ്ധരാക്കുന്നു. നമ്മൾ ആ പരിശുദ്ധമായ അവസ്ഥയിൽ തന്നെ പിന്നീട് തുടരുന്നു. ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് മുന്നേറുകയാണെങ്കിൽ നമ്മളെ ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്തിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. പരമപദം എന്നാൽ ഭക്തന്മാർക്ക് ഭഗവാനും അവ്യക്തിഗതവാദികൾക്ക് മുക്തിയും. അതാണ് പരമപദം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ശരിയായ മാർഗനിർദ്ദേശം സ്വീകരിച്ച് ഫലേച്ഛയന്യേ കൃഷ്ണന് വേണ്ടി കർമ്മം ചെയ്യുന്ന ആൾ തീർച്ചയായും ജീവിതത്തിന്റെ അത്യുത്തമ ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്. കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ കർത്തവ്യം എന്ന നിലയിൽ നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതോടുകൂടി നമുക്ക് ശരിയായ രീതിയിലാണ് നമ്മുടെ മുന്നേറ്റം എന്ന് പറയുന്നു. ഒരു നല്ല മനുഷ്യനോ അഹിംസാനിരതനോ ആകണമെന്നത് വ്യക്തിപരമായ ആഗ്രഹമാണ്. നമ്മൾ സാധാരണ എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്? ഒരു നല്ല മനുഷ്യനായിട്ട്, ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഒരു അഹിംസാവാദിയായിട്ട് പ്രവർത്തിക്കുക, മൃഗങ്ങളെ ആരെയും ദ്രോഹിക്കാതെ ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക, അതെല്ലാം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രമാണ് എന്ന് പറയുന്നു. പക്ഷേ ഭഗവത് പ്രീതിക്കായി പ്രവർത്തിക്കുക എന്നത് ഫലാകാംക്ഷ കൂടാതെയുള്ള കർമ്മമാണ്. അതിൽ നിന്നെല്ലാം നമ്മൾ ആ ഫലം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ പ്രവർത്തികളിൽ നിന്നും നമ്മൾ ഫലം ആഗ്രഹിക്കുന്നു. അതായത് സാമൂഹ്യ സേവ, അല്ലെങ്കിൽ അനാഥർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അതെല്ലാം സാമൂഹ്യ സേവയാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ ഫലം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഫലം ആഗ്രഹിക്കാതെയുള്ള ഒരേ ഒരു പ്രവൃത്തി കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ സാമൂഹ്യ സേവനവും ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രവർത്തികളാണ്. ആ പ്രവർത്തികൾ നമ്മളെ ചിലപ്പോൾ നിഷ്കാമ കർമ്മത്തിലേക്ക് ഉയർത്തിയേക്കാം. പക്ഷെ എങ്കിലും അത് പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയർത്തുന്നില്ല. പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടതാണ്.
അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ട അത്യുത്കൃഷ്ടമായ കർമ്മമാണ് ഇത് എന്ന് പറയുന്നു. അതായത് അവനവന്റെ കർമ്മങ്ങളെല്ലാം ഫലകാംക്ഷ ഇല്ലാതെ കർത്തവ്യമായിട്ട് നമ്മൾ അനുഷ്ഠിക്കുക. അതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപദേശം. കാരണം ഈ ഭൗതിക ജീവിതത്തിൽ നമ്മൾ ഗൃഹസ്ഥന്മാരാണ്, ഫാമിലിയോടുകൂടി താമസിക്കുന്നു. അപ്പോൾ കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ ബന്ധുക്കളെയെല്ലാം നമ്മൾ സഹായിക്കേണ്ടതുണ്ട്. ശരി, എല്ലാ കർമ്മങ്ങളും ചെയ്തോളൂ, പക്ഷേ നിഷ്കാമനായിട്ട് കർത്തവ്യം എന്ന നിലയിൽ മാത്രം അനുഷ്ഠിക്കുക. ഇന്ദ്രിയ തൃപ്തിക്കായി ചെയ്യപ്പെട്ട ദുഷ്കർമ്മങ്ങളിൽ നിന്ന് ജീവനെ ശുദ്ധീകരിക്കാൻ ഉതകുന്നവയാണ് വേദോക്തങ്ങളായ യജ്ഞങ്ങളും ചടങ്ങുകളും എല്ലാം. കൃഷ്ണാവബോധ പ്രവർത്തനമോ പാപ പുണ്യ കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്ക് അതീതമായ ഒന്നാകുന്നു. അപ്പോൾ അങ്ങനെ കർമ്മം ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മജ്ഞാനം ലഭിച്ചവരാണെങ്കിൽ കൂടെ ഭഗവാൻ പറയുന്നു കർമ്മം ചെയ്യണം എന്ന്. എന്തിനായിക്കൊണ്ട് അങ്ങനെ കർമ്മം ചെയ്യണം? കർമ്മണൈവ ഹി സംസിദ്ധി മാസ്തിത ജനകാദയഃ ലോക സംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ താങ്കൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് അർജുനനോട് ചെയ്യുന്ന ഉപദേശമാണ്, നമ്മളോടും ചെയ്യുന്ന ഉപദേശമാണ്. കാരണം ആത്മജ്ഞാനം ലഭിച്ചാലും പിന്നീട് എന്തിനായിട്ടാണ് കർമ്മം ചെയ്യുന്നത്? നമ്മൾ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കർമ്മങ്ങൾ കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കണം എന്ന് പറയുന്നത്. ശരി, പരിശുദ്ധരായി കഴിഞ്ഞു, ആത്മജ്ഞാനം ലഭിച്ചു, ഞാൻ ഭഗവത് അംശമാണ് എന്ന് മനസ്സിലായി. എങ്കിലും നമ്മൾ വീണ്ടും കർമ്മം എന്തിനായിട്ട് ചെയ്യണം? ഭഗവാൻ പറയുന്നു മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ട് ജനകൻ എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്ന ശ്രീരാമചന്ദ്രന്റെ സീതാദേവിയുടെ അച്ഛനായിട്ടുള്ള ജനക മഹാരാജാവാണ്. അദ്ദേഹം ഇതേപോലെ ആത്മജ്ഞാനം ലഭിച്ച ഒരു രാജാവായിരുന്നു, രാജർഷി ആയിരുന്നു അദ്ദേഹം. എങ്കിലും അദ്ദേഹം പൂർണ്ണ ജ്ഞാനം ലഭിച്ച ഒരാളായിരുന്നെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ, ഒരു രാജാവ് എന്നുള്ള നിലയിലുള്ള കടമകളെല്ലാം അദ്ദേഹം നിറവേറ്റിയിരുന്നു. എന്തിനായിക്കൊണ്ട്? കാരണം അദ്ദേഹം ഒരു രാജാവായിരുന്നു. പ്രജകൾ അദ്ദേഹത്തെ നോക്കുന്നു. എന്തിനായിക്കൊണ്ട്? അദ്ദേഹത്തെ ഒരു മാർഗദർശനത്തിനായിട്ട് നോക്കുമ്പോൾ ആ രാജാവ് താൻ ആത്മജ്ഞാനം ലഭിച്ചവനാണ്, താൻ കർമ്മങ്ങളൊന്നും ചെയ്യുകയില്ല എന്ന് പറഞ്ഞിരുന്നാൽ ജനങ്ങൾ അത് തന്നെ സ്വീകരിക്കും, ആ വഴി സ്വീകരിക്കും. അതുകൊണ്ട് ആ ജനങ്ങൾക്ക് നല്ല മാർഗനിർദ്ദേശം നൽകുവാനായിട്ട്, ഒരു മാതൃകയാകുവാനായിട്ട് ആത്മജ്ഞാനം ലഭിച്ചവരാണെങ്കിലും ആ ഉന്നതമായിട്ടുള്ള ജനങ്ങൾ, ഉത്കൃഷ്ടരായിട്ടുള്ള അങ്ങനത്തെ ജനങ്ങളാണെങ്കിൽ കൂടി, ആചാര്യന്മാരാണെങ്കിലും ഗുരുക്കന്മാരാണെങ്കിലും ഭഗവാന്റെ ഭക്തന്മാരാണെങ്കിലും അവർ ആ ജനങ്ങൾക്ക് മാതൃകയായിക്കൊണ്ട്, ജനങ്ങളെ പഠിപ്പിക്കാനായിക്കൊണ്ട് കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അർജുനനും ഇതേപോലെ തന്നെ ഒരു ക്ഷത്രിയനാണ്, ഒരു രാജകുമാരനാണ്. അപ്പോൾ ജനങ്ങൾ അർജുനനെ ഒരു മാതൃകാ പുരുഷനായിട്ട് നോക്കും. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ പറയുന്നു അവർക്കൊരു മാതൃകയാകുവാൻ, നല്ല മാതൃകയാകുവാൻ, അവർ നിന്നെ അനുസരിക്കുവാൻ വേണ്ടിയിട്ട് നീ പ്രവർത്തികൾ ചെയ്യേണ്ടതാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു യദ്യദാചരതി ശ്രേഷ്ഠസ്തത്തദേവേതരോചനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരമായ പ്രവൃത്തിയിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അതുകൊണ്ട് ആ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ സമൂഹത്തിൽ ശ്രേഷ്ഠന്മാരായിട്ടുള്ള വ്യക്തികൾ അവർ ആ വേദാനുസൃതമായ കർമ്മങ്ങൾ ചെയ്ത് ശാസ്ത്ര പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും അതുവഴി ജനങ്ങൾക്ക് മാതൃകയാകുകയും വേണം എന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് ലൗകിക കാര്യങ്ങളിൽ താല്പര്യമുണ്ടായില്ല എന്ന് വരാം. എങ്കിലും എങ്ങനെ ജീവിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായിക്കൊണ്ട് ആ ഭക്തൻ കർമ്മനിരതനായിരിക്കും. അപ്പോൾ ജനങ്ങൾക്ക് അതേപോലെയുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനായിട്ട് കൃഷ്ണാവബോധത്തിനായിട്ടുള്ള ഒരു വ്യക്തി, ഒരു സന്യാസി, അതിനു വേണ്ടിയിട്ടാണ് കൃഷ്ണഭക്തന്മാരായിട്ടുള്ള സന്യാസിമാർ എല്ലാ വീടുകളിലും ചെന്ന് അവർക്ക് ഉപദേശങ്ങൾ നൽകുന്നത്. കാരണം ആ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ, അവർക്ക് വേണ്ടവണ്ണമുള്ള ഉപദേശങ്ങൾ നൽകുവാൻ, അവരെ ഇതേപോലെ ഭക്തിയിലേക്ക് ഉയർത്തുവാൻ, ഈ ഭൗതികതയിൽ നിന്ന് അവരെ ഉയർത്തുവാനായിട്ട് അങ്ങനെയുള്ളവർ കർമ്മം ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നു. ഉപദേശിക്കാൻ തുനിയുന്നതിന് മുൻപ് ഗുരു വേണ്ടം വിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണം എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിനെ ആചാര്യൻ എന്ന്, ഉത്തമ ഗുരു എന്ന് പറയാം. സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായിക്കൊണ്ട് ഗുരു ശാസ്ത്രവിധിക്കനുസരിച്ച് ജീവിക്കണം. അപ്പോൾ സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ളവർ
ആചാര്യന്മാർ, ഗുരുക്കന്മാർ, ഭഗവാന്റെ ഭക്തന്മാർ, ഇതേപോലെയുള്ള ബ്രഹ്മചാരികൾ അവരെല്ലാവരും ആ ഭഗവാന്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും മറ്റുള്ളവർക്ക് മാതൃകയാകുകയും വേണമെന്ന്. കാരണം ജനങ്ങൾക്ക് ഇതേപോലെ ഇപ്പോൾ പറഞ്ഞതുപോലെ ശരിയാവണ്ണമുള്ള കാര്യങ്ങളെ കുറിച്ച് അറിഞ്ഞുകൂടാ. എന്തുകൊണ്ട് താൻ ഇവിടെ മനുഷ്യനായി ജനിച്ചിരിക്കുന്നു, എന്റെ ലക്ഷ്യം എന്താണ്, മരണശേഷം ഞാൻ എങ്ങോട്ട് പോകുന്നു, മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം, ഇതൊന്നും അറിഞ്ഞുകൂടാത്ത സാധാരണ ജനങ്ങൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഉപദേശം നൽകുവാൻ, അവർക്ക് മാർഗദർശനം നൽകുവാനായിട്ട് ഇങ്ങനെയുള്ള ഭക്തന്മാരാണെങ്കിലും ആത്മജ്ഞാനം ലഭിച്ചവരാണെങ്കിലും സ്വന്തമായിട്ട് കർമ്മം ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭഗവാൻ തന്റെ സ്വയം ജീവിതത്തിലൂടെ ഭഗവാൻ പറയുകയാണ്. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവച കർമ്മണി. പാർത്ഥ, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതോ ആവശ്യമായതോ ആയിട്ട് യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ സ്വയം പറയുകയാണ്. കാരണം അദ്ദേഹം സ്വയം ഭഗവാനാണ്, സാക്ഷാത് കൃഷ്ണനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്. എങ്കിലും ഓരോ അവതാരം എടുക്കുമ്പോഴും അദ്ദേഹം ആ അവതാരത്തിനനുസൃതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാം നടക്കുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാം നടക്കുന്നു. ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം കർമ്മം ചെയ്യേണ്ടതായിട്ട് കാര്യമേ ഇല്ല. എങ്കിലും ഭഗവാൻ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചപ്പോഴും ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോഴും അദ്ദേഹം അവനവന്റെ ആ ഏത് നിലയിൽ അദ്ദേഹം അവതരിച്ചുവോ ആ കർമ്മങ്ങളെല്ലാം അദ്ദേഹം അനുസരിച്ചു. കാരണം എന്തിന്? ആ ജനങ്ങൾക്ക് ഒരു മാതൃകയാകുവാൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു ക്ഷത്രിയനായിട്ട്, ഒരു ക്ഷത്രിയ രാജാവിന്റെ മകനായിട്ടാണ് ജനിച്ചത്. തന്റെ അച്ഛനമ്മമാരെ കംസൻ ജയിലിലിട്ടിരിക്കുന്നു. അത് മനസ്സിലാക്കിയ ഉടൻ ആ ഒരു മകന്റെ കർത്തവ്യം എന്താണ്? അച്ഛനമ്മമാരെ മോചിപ്പിക്കുക. അത് അദ്ദേഹം അനുസരിച്ചു. കാരണം പക്ഷെ അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് വേണമെങ്കിൽ ആ കംസന് സ്വയം മൃത്യുലോകം കൊടുക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. എങ്കിലും ആ കംസനെ നേരിട്ട് യുദ്ധം ചെയ്ത് വധിച്ച് അദ്ദേഹം തന്റെ മാതാപിതാക്കന്മാരെ മോചിപ്പിച്ചു. അതേപോലെ ഒരുപാട് ക്ഷത്രിയ രാജാക്കന്മാർ ഭഗവാനെ ആക്രമിക്കാൻ വന്നിരുന്നു. ജരാസന്ധൻ 17 തവണയാണ് ആ ഭഗവാനെ ആക്രമിക്കാൻ വന്നത്. 17 തവണയും അദ്ദേഹം സ്വയം യുദ്ധത്തിൽ ഇറങ്ങി ഒരു ക്ഷത്രിയനായിട്ട് അദ്ദേഹത്തെ നേരിട്ട്, ആ ജരാസന്ധനെ നേരിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുകയുണ്ടായി. പക്ഷെ ഇതെല്ലാം എന്തിനായി കൊണ്ട് ചെയ്യണം? കാരണം സാധാരണ ജനങ്ങൾക്ക് ഒരു മാതൃകയാകുവാൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രൻ അദ്ദേഹം തന്റെ പിതാവിന്റെ നിർദ്ദേശാനുസരണം 14 വർഷം വനവാസം നടത്തി. പിന്നീട് തിരിച്ചു വന്നു. എങ്കിലും അദ്ദേഹം ആ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയതാണ്. അപ്പോൾ ആ ജനങ്ങൾക്കിടയിൽ ഒരു ദുഷ്ചിന്ത വരാതിരിക്കുവാനായിട്ട് അദ്ദേഹം സീതാദേവിയെ അഗ്നി പരീക്ഷ നടത്തിയിട്ടാണ് സ്വീകരിച്ചത്. ഇതെല്ലാം എന്തിനായി കൊണ്ടിട്ട് ചെയ്യണം? അദ്ദേഹം ഭഗവാനല്ലേ, സീതാദേവി സാക്ഷാൽ ലക്ഷ്മി ദേവിയാണ്. എങ്കിലും എന്തിനായി കൊണ്ട് ഇതെല്ലാം ചെയ്യണം? കാരണം ജനങ്ങൾക്ക് മാതൃകയാകണം. അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ മനസ്സിൽ ഒരു ദുഷ്ചിന്ത വരാൻ പാടില്ല. അപ്പോൾ മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതം ഭഗവാൻ സ്വയം അവതരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് അത് കാണിച്ചു കൊടുക്കുന്നു. അതേപോലെ തന്നെ പിന്നീട് അദ്ദേഹം ഒരു ദിവസം ഇതേപോലെ വേഷപ്രച്ഛന്നനായിട്ട് നടക്കുമ്പോഴാണ് സീതാദേവിയെ കുറിച്ച് ആരോ ഒരാൾ അപവാദം പറയുന്നത് കേട്ടത്. അതോടുകൂടി അദ്ദേഹം ഒരു മാതൃകാ രാജാവായിരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് തന്റെ മേലുള്ള അഭിപ്രായം കുറയാതിരിക്കുവാനായിട്ട്, അല്ലെങ്കിൽ തന്റെ ആ ഒരു ജീവിതത്തെ, ആ സാത്വികമായിട്ടുള്ള ജീവിതത്തെ ജനങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ പകർത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അദ്ദേഹം ഉടനെ തന്നെ ആ ജനങ്ങളുടെ മനസ്സിൽ സീതാദേവിയോട് സംശയമുണ്ടെന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെ അദ്ദേഹം സീതാദേവി ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഭഗവാൻ ഇവിടെ പറയുന്നത്, ഈ 3 ലോകത്തിലും ഭഗവാന് സ്വയം ചെയ്യാനായിട്ട് ഒന്നും തന്നെയില്ല. കാരണം കർമ്മം ചെയ്യേണ്ട ആവശ്യം തന്നെയില്ല ഭഗവാന്. അദ്ദേഹത്തിന്റെ ഇച്ഛാനുസരണം ഇവിടെ എല്ലാം നടന്നു പോകുന്നു. ഭഗവാന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നത് തന്നെ. എങ്കിലും അദ്ദേഹം ഓരോ തവണയും അവതരിക്കുമ്പോൾ അവനവന് ലഭിച്ചിട്ടുള്ള ഭഗവാന് ഏത് കുലത്തിൽ, ഏത് ധർമ്മത്തിലാണ് ഭഗവാൻ ജനിച്ചിരിക്കുന്നത്, അതിനനുസരിച്ചുള്ള കർത്തവ്യങ്ങൾ അദ്ദേഹം അനുഷ്ഠിച്ചു പോന്നു. കാരണം എന്താണ്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യദീഹം നവർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതഃ
മമവത്മാനുവർത്തന്തേ മനുഷ്യാഹ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നാൽ അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അപ്പോൾ ഭഗവാൻ സീതാദേവിയെ ആ സമയത്ത് ഉപേക്ഷിച്ചില്ലായിരുന്നു എങ്കിൽ ജനങ്ങൾ ഒരാൾ മാത്രമാണ് അന്ന് അങ്ങനെ ഒരു കുറ്റം പറഞ്ഞത്. പിന്നീട് അത് കാത് പടർന്ന് പിന്നീട് മറ്റുള്ളവരെല്ലാവരും ഏറ്റുപറയും. അത് സമൂഹത്തിൽ ഒരു ദുശ്ചിന്തയ്ക്ക് ഇടവരും. എല്ലാവരും അവനവന്റെ ഭാര്യമാരെ സംശയിക്കാൻ തുടങ്ങും. അത് എന്താകും? സമൂഹത്തിൽ അധർമ്മം വളർന്നു വരാനായിട്ട് സാധ്യതയുണ്ടാകും. അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ അങ്ങനെ മനുഷ്യരുടെ ഇടയിൽ, ആ ജനങ്ങളുടെ ഇടയിൽ ഒരു സംശയത്തിനോ ഒരു ദുഷ്പ്രചാരത്തിനോ ഇട കൊടുക്കാതെ അദ്ദേഹം ഉടനടി തന്നെ അദ്ദേഹം സ്വയം സീതാദേവിയെ അഗ്നി പരീക്ഷ നടത്തിയിട്ടാണ് സ്വീകരിച്ചതെങ്കിൽ കൂടെ അദ്ദേഹം ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് എന്റെ ഭാര്യയിൽ സംശയമുണ്ടെങ്കിൽ ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല, അങ്ങനെയൊന്നും ചെയ്തില്ല അദ്ദേഹം. ആ ജനങ്ങളെ പ്രധാനമായിട്ട് അവരെ സാത്വികരായിട്ട് ഉയർത്തി ആ ഭഗവത് ധാമത്തിലേക്ക് അവരെ എത്തിക്കേണ്ട ചുമതല തന്റേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു രാജ്യഭരണം കാഴ്ചവെക്കാനായിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ചെയ്തു. അപ്പോൾ ഭഗവാൻ പറയുന്നത്, അങ്ങനെ ആ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ താങ്കൾ അനുഷ്ഠിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഭഗവാൻ സ്വയം അനുഷ്ഠിച്ചില്ലെങ്കിൽ അത് ജനങ്ങൾക്ക് ഒരു മാതൃകയാകില്ല. അവർക്ക് അവരുടെ ചിന്തകൾ തിരിയാനായിട്ടുള്ള ഇടവരുത്തുന്നു. അവരുടെ ആ ഒരു സദാചാരത്തിന് ഒരു വിഘ്നം വരുമായിരുന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നോ, സമൂഹത്തിൽ ശ്രേഷ്ഠരായിട്ടുള്ളവർ എന്ത് ചെയ്യുന്നോ അതാണ് മറ്റുള്ളവരും പിന്തുടരുന്നത്. അപ്പോൾ നമുക്കിപ്പോഴത്തെ അവസ്ഥ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം ജനങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് ആരെയാണ്? ഒന്നുകിൽ വളരെ പ്രശസ്തരായിട്ടുള്ള നടന്മാരെ, നടിമാരെ, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ, ഇവരെയെല്ലാമാണ് ജനങ്ങൾ നോക്കുന്നത്. ദിവസവും പേപ്പറിൽ വരുന്നത് ഇവരുടെ എല്ലാം കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവരുടെ ആ ജീവിത രീതി സാധാരണ ജനങ്ങളും പിന്തുടരുന്നു. അതുകൊണ്ടാണ് സമൂഹം ഇത്രമാത്രം അധപ്പതിച്ചു പോകുന്നത്. ആരും ഒരു ആധ്യാത്മിക ആചാര്യനെ പിന്തുടരുന്നില്ല, ഭഗവാന്റെ ഉപദേശങ്ങളെ പിന്തുടരുന്നില്ല. പിന്നെയോ സമൂഹത്തിൽ ശ്രേഷ്ഠന്മാർ എന്ന് പറയുന്നത് ഇപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ അവരെ ജനങ്ങൾ പിന്തുടരുമ്പോൾ ആ സമൂഹം തന്നെ അധപ്പതിച്ചു പോകുന്നത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സമൂഹം എങ്ങനെ അധപ്പതിക്കും? ഭഗവാൻ ഇവിടെ പറയുന്നു, ഉച്ചിതേയൂരിമേ ലോകാന കുര്യാം കർമ്മചേദഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാമി മാ പ്രജാഹ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതെ ഇരുന്നാൽ ഈ ലോകങ്ങൾ എല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും എന്ന് ഭഗവാൻ പറയുന്നു. സമൂഹത്തിന്റെ സമാധാനം വഞ്ചിക്കുന്ന അനാവശ്യമായ ജനപ്പെരുപ്പമാണ് വർണ്ണസങ്കരം. ജനങ്ങളെ സ്വാഭാവികമായി തന്നെ സമാധാന പ്രിയരും ആധ്യാത്മിക പുരോഗതിക്ക് അനുയോജ്യമായ വിധം സംഘടിതരുമാക്കുന്ന ചിട്ടകളും നിബന്ധനകളും ഏർപ്പെടുത്തിയത് ഈ സാമൂഹ്യ അസ്വാസ്ഥ്യത്തെ തടയാൻ വേണ്ടിയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കുമ്പോൾ ഇത്തരം സുപ്രധാന അനുഷ്ഠാനങ്ങളുടെ ആവശ്യവും അതിന്റെ അന്തസ്സും പരിപാലിക്കുന്നതിന് സ്വാഭാവികമായും ഈ നിബന്ധനകൾ അനുസരിക്കുന്നു. സർവ്വജീവജാലങ്ങളുടെയും പിതാവാണല്ലോ ശ്രീ ഭഗവാൻ. നേരിട്ടല്ലെങ്കിൽ കൂടെ ആ ജീവകോടികൾ വഴി പിഴച്ചു പോകുന്നതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ആ സാമൂഹ്യ ധാർമ്മിക നിയമങ്ങൾ പൊതുവെ അവഗണിക്കപ്പെടുമ്പോൾ ഭഗവാൻ അവതരിച്ച് സമൂഹത്തിന്റെ തെറ്റുതിരുത്തുന്നു. ഭഗവാന്റെ കാൽപ്പാടുകൾ നോക്കി മുന്നേറുണ്ടെന്നവരാണെങ്കിലും അദ്ദേഹത്തെ നമുക്ക് അനുകരിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഭഗവാൻ ഓരോ തവണയും സമൂഹത്തിൽ ഇതേപോലെ അധർമ്മം വളർന്ന് ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ ഭഗവാൻ സ്വയം അവതരിച്ച് ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലൂടെ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ അനുകരിച്ച് നമുക്ക് അനുകരിക്കാൻ സാധ്യമല്ല. പിന്നെയോ ഭഗവാന്റെ പ്രവർത്തികളെ അനുസരിക്കുക. ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളെയും നമുക്ക് അനുകരിക്കാൻ സാധ്യമല്ല. ഭഗവാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നു, ഗോവർദ്ധന പർവ്വതം ഉയർത്തി 7 ദിവസം അദ്ദേഹം തന്റെ ചെറുവിരലിൽ ഗോവർദ്ധന പർവ്വതം ഉയർത്തിക്കൊണ്ട് നിന്നിരുന്നു. നമുക്കത് അനുകരിക്കാൻ സാധ്യമല്ല. പക്ഷേ ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കുക. ഭഗവാൻ എന്തിനായിക്കൊണ്ട് അവതരിച്ചു, ആ അവതാരത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു, ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഭഗവാൻ അവതരിച്ചിരുന്നെങ്കിൽ ആ ധർമ്മം എങ്ങനെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്, അതെല്ലാം ഭഗവാൻ ഉപദേശിച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ സാമാന്യ ജനങ്ങൾക്ക്
ഒരു മാർഗനിർദ്ദേശം നൽകുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവതരിക്കുന്നു. ആ സാമാന്യ ജനങ്ങൾക്ക് തൻ്റെതായിട്ടുള്ള ആ കർത്തവ്യങ്ങൾ താൻ എങ്ങനെ ജീവിക്കുന്നു അത് കാണിച്ചു കൊടുത്ത് അദ്ദേഹം ജനങ്ങൾക്ക് ഒരു മാതൃകാ പുരുഷനായിട്ട് നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. അപ്പോൾ ആ ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ സ്വീകരിച്ച് അതനുസരിക്കുന്നത് വഴി നമുക്ക് ധാർമ്മികമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാം. പക്ഷെ ഭഗവാന്റെ എല്ലാ ലീലകളെയും നമുക്ക് അനുകരിക്കാൻ സാധ്യമല്ല. നമ്മൾ ഒരിക്കലും അനുകരിക്കരുത്. കാരണം ഭഗവാൻ സാക്ഷാത് ഭഗവാനാണ്. അദ്ദേഹം ഗോവർദ്ധന പർവ്വതം ഉയർത്തുകയും കാളിയമർദ്ദനം ചെയ്യുകയും എല്ലാം ചെയ്തതുപോലെ നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ നമ്മൾ അനുസരിക്കുക. അതുവഴി ഒരു ധാർമ്മികമായിട്ടുള്ള ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ ജനങ്ങൾക്ക് ഭഗവാൻ ഒരു മാർഗനിർദ്ദേശം നൽകിയില്ലെങ്കിൽ ജനങ്ങൾ എന്ത് സംഭവിക്കുന്നു? അധർമ്മം പെറ്റുപെരുകുന്നു. അത് സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, താൻ ഓരോ തവണ അവതരിക്കുമ്പോഴും ഇതേപോലെ ജനങ്ങൾക്ക് മാതൃകയായിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്നു എന്ന് ഭഗവാൻ പറയുന്നു. സക്താഹ കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാദ് വിദ്വാംസദാ അസക്ത ശിഖീർഷുർ ലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അപ്പോൾ ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ജനങ്ങൾക്ക് മാതൃകയാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. ഭക്തന്മാർ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കുന്നു, അതനുസരിച്ച് ജീവിക്കുന്നു. പക്ഷെ അവർ സാധാരണ ജനങ്ങൾക്ക് അവരും മാതൃകയാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. കാരണം സാധാരണ ജനങ്ങൾക്ക് ഭഗവാന്റെ ഉപദേശങ്ങളെ അറിഞ്ഞുകൂടാ. അവർ കർമ്മകാണ്ഡത്തിലൂടെ നമ്മൾ നേരിട്ട് പറഞ്ഞതുപോലെ ഒരു അനിയന്ത്രിതമായിട്ടുള്ള ഭൗതിക സുഖഭോഗത്തിൽ മുഴുകി ജീവിക്കുന്നവരാണ് ഒട്ടുമുക്കാൽ പേരും. അപ്പോൾ അവർക്ക് നമ്മൾ എങ്ങനെ വഴി കാണിക്കണം? ഭക്തന്മാർ എങ്ങനെ വഴി കാണിക്കണം? അവരെ എങ്ങനെ മോചിപ്പിക്കണം? സ്വന്തം കർമ്മത്തിലൂടെ അവനവന്റെ ജീവിതത്തിലൂടെ മാർഗനിർദ്ദേശം കാണിച്ച് അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അവർ ഒരിക്കലും മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ കർമ്മഫലത്തിൽ ആസക്തിയോടുകൂടി അല്ലെങ്കിൽ തന്റെ ജീവിതം മാതൃകയാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ ഫലത്തിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലം തനിക്ക് ലഭിക്കണം എന്നുള്ള വിചാരത്തോടു കൂടി പ്രവർത്തിക്കരുത്. പിന്നെയോ ഫലത്തിൽ ആകാംക്ഷയില്ലാതെ തന്റെ കർത്തവ്യമാണ് ഇവർക്കെല്ലാം ഉപദേശിക്കേണ്ടത്, ഇവരെ നേർവഴിക്ക് നയിക്കേണ്ടത്, ഭക്തിയിലേക്ക് നയിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുക. സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പരിശ്രമിക്കരുത്. സ്വയം ഇന്ദ്രിയ നിയന്ത്രണം സ്ഥാപിച്ചുകൊണ്ട് ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ആത്മജ്ഞാനം ലഭിക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വഴി കാണിച്ചു കൊടുക്കുക. കാരണം എന്താണ്? ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംജ്ഞനാം ദോഷയേ സർവകർമാണി വിദ്വാൻ യുക്തസമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിൽ ക്രമേണ ഉള്ള പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുക മാത്രം ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അജ്ഞാനത്തിലുള്ളവർക്ക് അവർ പൂർണ്ണമായിട്ടും ഭൗതിക ഇന്ദ്രിയ സുഖഭോഗത്തിൽ മുഴുകിയിരിക്കുന്നവരായിരിക്കും. അവർക്ക് അവരവരുടെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാകും. കാരണം അവർ അജ്ഞാനത്തിലാണ്. അവർക്ക് ശരിയായ ജ്ഞാനമില്ല. ഭഗവാന്റെ ഉപദേശങ്ങളെ അവർക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ളവരെ അങ്ങനെ കർമ്മം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഓൾ ഓൺ എ സഡൻ വിലക്കുകയല്ല ചെയ്യുന്നത്. പിന്നെയോ ക്രമേണ അവരെ പുരോഗതിയിലേക്ക് നയിക്കുക. അതിനുവേണ്ടി പ്രവർത്തിക്കാനാണ് ഭഗവാൻ നമ്മളെ ഇതേപോലെ ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം മനസ്സിലാക്കിയവരോട് ഭഗവാൻ ഉപദേശിക്കുകയാണ്. നിങ്ങൾ സ്വയം ഇതെല്ലാം പ്രാവർത്തികമാക്കണം നിങ്ങളുടെ ജീവിതത്തിൽ. അതിനുശേഷം മറ്റുള്ളവരെ ഇത് മനസ്സിലാക്കി കൊടുത്ത് അവരെ ക്രമേണ ഈ ഭക്തിയോഗത്തിലേക്ക് മുന്നേറുവാനായിട്ട് പരിശീലിപ്പിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണനാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഇന്ദ്രിയ സുഖ ഭോഗങ്ങളിൽ കവിഞ്ഞതായി ഒന്നും അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അവയ്ക്ക് വേണ്ടി വേദപഠനം നടത്തുന്നു എന്ന് മാത്രം. വൈദിക ചടങ്ങുകളാൽ നിയന്ത്രിതമായ കാമ്യ കർമ്മങ്ങളും ഇന്ദ്രിയ സന്ദർപ്പണവും ഒരാളെ ക്രമേണ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുന്നു. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ ആത്മസാക്ഷാത്കാരം പ്രാപിച്ചവർ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിലോ ചിന്താഗതികളിലോ ഇടപെട്ട് അവരെ അലട്ടേണ്ടതില്ല. പിന്നെയോ സർവകർമ്മങ്ങളുടെയും ഫലത്തെ കൃഷ്ണന് സമർപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് സ്വന്തം പ്രവർത്തികളിൽ കൂടെ കാട്ടിക്കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ് പ്രഭുപാദ പറയുന്നത്.
കാരണം എന്താണ്? എന്തുകൊണ്ട് നമ്മൾ അവരെ ക്രമേണയുള്ള പുരോഗതിയിലൂടെ മുന്നോട്ട് നയിക്കണം? കാരണം അവർ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ് എന്ന് ഭഗവാൻ പറയുന്നു. പ്രകൃതേ ക്രിയമാണാനി ഗുണൈഹി കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തിൽ മോഹിതനായ ജീവാത്മാവ് ഞാനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവൻ നിർവഹിക്കുന്നത്. അപ്പോൾ ഒരു സാധാരണ ജനങ്ങൾ വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ് അവർ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നത്? കാരണം ഞാനാണ് പ്രവൃത്തി ചെയ്യുന്നത്, അതുകൊണ്ട് എന്റെ പ്രവൃത്തിയുടെ കർമ്മഫലം എനിക്ക് വേണം എന്നുള്ള ചിന്തയാണ് അവർക്കുള്ളത്. പക്ഷെ വാസ്തവത്തിൽ ഭഗവത്ഗീത പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു നമ്മൾ ആരും കർമ്മങ്ങൾ ചെയ്യുന്നില്ല. പിന്നെയോ ഈ ശരീരം വെറും ജഡവസ്തുവാണ്. ശരീരത്തിനെ ഈ 3 ഗുണങ്ങൾ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. സത്വരജസ് തമോ ഗുണത്തിന്റെ പ്രഭാവത്താൽ വ്യാമോഹത്താൽ നമ്മൾ ജീവാത്മാവ് അജ്ഞാനം പൂണ്ട് ഓരോരോ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു, ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നില്ല, ഈ 3 ഗുണങ്ങൾ നമ്മളെ കർമ്മങ്ങൾ ചെയ്യിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ 3 ഗുണങ്ങളെ മറികടക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് ഇത് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു അവരെ ക്രമേണ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം എങ്ങനെ ഈ 3 ഗുണങ്ങളെ മറികടക്കണം എന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം ഈ 3 ഗുണങ്ങളാണ് നമുക്ക് ഈ സുഖവും ദുഃഖവും ചേർന്ന ഒരു ഭൗതിക ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതിൽ നിന്നുള്ള മോചനം എങ്ങനെ സാധ്യമാകും എന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് പറയും. ഏറെക്കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തി പോന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധം മറന്നു പോയിരിക്കുന്നു. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും അവർ ഓർക്കുന്നില്ല. അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് അത്. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഭഗവതാജ്ഞയനുസരിച്ച് ഭൗതിക പ്രകൃതി നിർമ്മിച്ചവയാണെന്നും അതുകൊണ്ട് ശാരീരികവും മാനസികവുമായ ഏത് പ്രവൃത്തികളും കൃഷ്ണാവബോധത്തോടെ ശ്രീകൃഷ്ണ സേവനം എന്ന നിലയിൽ ചെയ്യപ്പെടേണ്ടതാണ് എന്നും അവർ അറിയുന്നില്ല. അത് നമ്മൾ ഭക്തന്മാർ മനസ്സിലാക്കി കൊടുക്കണം എന്ന് ഭഗവാൻ പറയുന്നു. തത്വവിത്ത് മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഹോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ഉള്ള കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പോൾ മിഥ്യാഹങ്കാരം കൊണ്ട് കർമ്മഫലത്തിൽ ആകൃഷ്ടനായിട്ട് കർമ്മം ചെയ്യുന്നത് താനാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾ കർമ്മഫലത്തിൽ ആസക്തനാകുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് പൂർണ്ണമായ അറിവുള്ള, ഈ ഗുണങ്ങളെ കുറിച്ച് അറിവുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു? ഒരു ഭക്തൻ എന്ത് ചെയ്യുന്നു? ഇന്ദ്രിയ സുഖഭോഗങ്ങളാണ് തന്നെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. അതായത് കർമ്മഫലത്തിൽ ആസക്തിയോടുകൂടി പ്രവർത്തിക്കുന്നതും കർമ്മഫലത്തെ ആഗ്രഹിക്കാതെ നിഷ്കാമനായിട്ട് പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ആ ഒരു ഭക്തൻ അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്തന്റെ മനസ്സ് ഒരിക്കലും ഇന്ദ്രിയ സുഖഭോഗങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം അയാൾക്കറിയാം, ആ ഭക്തൻ അറിയാം, അത് തന്നെ ഇവിടെ ബന്ധനത്തിലാക്കും എന്ന്. അറിവില്ലാത്തവരാണ് അങ്ങനെ ആ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. പ്രകൃതേർ ഗുണ സമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാകുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. അപ്പോൾ അറിവില്ലാത്തവർ, അജ്ഞാനം കൊണ്ടാണ് എല്ലാവരും കർമ്മഫലങ്ങളിൽ ആസക്തരാകുന്നത്, അങ്ങനെ ഇന്ദ്രിയ സുഖഭോഗത്തിൽ ആസക്തരാകുന്നത്. പക്ഷെ അറിവുള്ളവർ അവരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ പോയിട്ട് അവരെ ഉപദേശിച്ച് പെട്ടെന്ന് തന്നെ അവരുടെ ചിന്താഗതി മാറ്റാൻ ശ്രമിക്കരുത്. പിന്നെയോ ഭഗവാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രമേണ അവരെ ഉന്നതിയിലേക്ക് നയിക്കുവാനായിട്ട് പ്രവർത്തിക്കുക. സ്വന്തം കർമ്മങ്ങൾ ചെയ്ത് അവർക്ക് കാട്ടിക്കൊടുത്ത് കർമ്മത്തിന് രഹസ്യങ്ങളെ മനസ്സിലാക്കി കൊടുത്ത് അവരെ ഉന്നതിയിലേക്ക് നയിക്കുവാനായിട്ട് ശ്രമിക്കണം എന്ന് ഭഗവാൻ പറയുന്നത്. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർനിർമ്മമോ ഭൂത്വാ യുദ്ധസ്വ വിഗതജ്വരഃ. അതുകൊണ്ട് ഭഗവാൻ ഉപദേശിക്കുന്നു, നിന്റെ കർമ്മങ്ങൾ
എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭയിച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുക. അപ്പോൾ എങ്ങനെ കർമ്മം ചെയ്യണം ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു. ഭഗവാൻ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. പിന്നെയോ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ അറിവ് വേണം. ഭഗവത്ഗീതയിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് ലഭിക്കുന്നു. ഭഗവാൻ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ആ പൂർണ്ണ അറിവോടുകൂടി നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് പിന്നെയോ ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, കൂടാതെ കർമ്മം ചെയ്യുന്നത് ഞാനാണ് എന്നുള്ള ആ ഒരു മിഥ്യാഹംഭാവവും ഉണ്ടാകാൻ പാടില്ല. അതുകൂടാതെ താൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമെല്ലാം എനിക്കാണ്, ഇതെല്ലാം എന്റേതാണ് എന്നുള്ള ഉടമസ്ഥാവകാശ ബോധം, ഈശാവാസ്യം ഇതം സർവം, എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള അറിവോടുകൂടി എല്ലാം ഭഗവാന് സമർപ്പിക്കണം എന്നുള്ള മനസ്സോടുകൂടി ത്യാഗബുദ്ധിയോടുകൂടി കർമ്മത്തിന്റെ ഫലം എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. ആ സമയത്ത് ഭഗവാന്റെ പൂർണ്ണജ്ഞാനവും സദാസമയം ഭഗവാനെ സ്മരിച്ചുകൊണ്ടുള്ള ആ ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ടതാണ് എന്നാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കുവാൻ ഭഗവാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് ഈ ആശ്രിതത്വം. ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുക എന്നത് തന്റെ മൂലസ്വരൂപമാണ് എന്നിരിക്കെ ജീവാത്മാവിന് പരമപുരുഷനുമായുള്ള സഹകരണം വിട്ട് സ്വതന്ത്രനായി നിന്നിട്ട് ഒരിക്കലും സന്തോഷിക്കാനാകില്ല. അപ്പോൾ കാരണം നമ്മൾ ഭഗവത് അംശമായതുകൊണ്ട് ഭഗവാന്റെ സേവനമാണ് നമ്മുടെ കർത്തവ്യമായിട്ടുള്ളത്, നമ്മുടെ ധർമ്മമാണത്. അപ്പോൾ ഭഗവാനെ വിട്ടിട്ട് നമുക്ക് ഒരിക്കലും സന്തോഷമായിരിക്കുവാനോ അല്ലെങ്കിൽ ഭഗവാനെ വിട്ടിട്ടുള്ള ജീവിതം ഒരു സ്വതന്ത്ര ജീവിതമോ ആകുന്നില്ല. നമ്മൾ ഭഗവാനെ വിട്ട് വരുമ്പോൾ ഈ ഭൗതികതയിൽ നമ്മൾ ബന്ധനത്തിലാക്കപ്പെടുന്നു. എന്നാൽ ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ, ആ ഭഗവാന്റെ ഭക്തിയിൽ ഭഗവാനുമായിട്ട് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാണ് നമ്മുടെ ശാശ്വതമായിട്ടുള്ള ജീവിതമായിട്ട് വരുന്നത്. നമ്മുടെ മൂലസ്വരൂപം അതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ ഭഗവാന്റെ ആശ്രയത്തിൽ നമ്മൾ ഇരിക്കുവാനായിട്ട് ശ്രമിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. ഭഗവാന്റെ ആജ്ഞാനുസാരണം സ്വകർമ്മങ്ങൾ ചെയ്യുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലത്തിന്റെ കുടുക്കിൽ നിന്ന് മോചനമാകും. അപ്പോൾ നമ്മൾ ഭഗവാന്റെ ഈ ആജ്ഞാനുസാരണം, അതായത് ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അതേപടി നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ, നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് നമ്മളെ കർമ്മഫലത്തിന്റെ കുടുക്കിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും. അല്ലെങ്കിലോ ഭഗവാൻ നേരത്തെ തന്നെ പറഞ്ഞു 9ാമത്തെ ശ്ലോകത്തിൽ, യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര അലോകോയം കർമ്മബന്ധനഃ. യജ്ഞപുരുഷന് വേണ്ടി, അതായത് ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുക, അല്ലെങ്കിൽ അത് നമ്മളെ കർമ്മബന്ധനത്തിൽ പെടുത്തുന്നു. അതുപോലെ ഭഗവാൻ വീണ്ടും ഇവിടെ പറയുകയാണ്, ആ ഭഗവാൻ എങ്ങനെ ഉപദേശിച്ചോ, എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ ഉപദേശിച്ചോ അതേ വഴി സ്വീകരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കർമ്മഫലത്തിന്റെ കുടുക്കിൽ നിന്ന് മോചിതരാകാം. അല്ലെങ്കിലോ വീണ്ടും വീണ്ടും പുനർജന്മത്തിലൂടെ നമുക്ക് പുതിയ പുതിയ ശരീരങ്ങൾ സ്വീകരിച്ച ഇവിടെ കർമ്മഫലം അനുഭവിക്കാനായിട്ട് വരേണ്ടി വരും. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അവിടെ പറയുന്നു, ഏതേതഭ്യസൂ എന്തോ നാനു തിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമോഢാംസ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. കാരണം എന്താണ്? പൂർണ്ണത നേടുവാനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ അവർ ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്, ഭഗവാന്റെ ആചാര്യന്മാർ വന്ന് ഉപദേശിക്കുന്നുണ്ട്, നമ്മൾ എങ്ങനെയുള്ള ജീവിതം നയിക്കണമെന്ന് പലതരത്തിൽ ഭഗവാൻ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സ്വീകരിക്കാതെ തന്നിഷ്ടപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ അത് നമ്മുടെ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാലും ആ മനുഷ്യ ജീവിതം പ്രയോജനപ്പെടാതെ വരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം നമ്മൾ ഭഗവാന്റെ ഉപദേശം അനുസരിക്കാതെ ജീവിക്കുന്നവരെ ഭഗവാൻ ഒട്ടും അറിവില്ലാത്തവർ, അതായത് അജ്ഞാനികളാണ് എന്ന് പറയുന്നു. കാരണം അവർക്ക് ഒരിക്കലും പുരോഗതി നേടി ആ ഒരു ജീവിതത്തിന്റെ പരിപൂർണത എന്താണ്? ഭഗവത് പ്രാപ്തി. ആ ഭഗവത് പ്രാപ്തിയിലേക്ക് അവർക്ക് ഉയരുവാൻ സാധിക്കുകയില്ല. കാരണം കർമ്മഫലം അവരെ പിന്തുടരുന്നു. ആ കർമ്മഫലം അനുസരിച്ച് പുതിയ പുതിയ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഭഗവാൻ ഉപദേശിക്കുന്നത് കർമ്മഫലത്തെ എങ്ങനെ ഇല്ലാതാക്കാം.
അപ്പോൾ ഇല്ലാതാക്കാനുള്ള വഴികൾ നമ്മൾ സ്വീകരിക്കണം. അതുവഴി നമുക്ക് മുന്നേറുവാൻ, കർമ്മഫലത്തെ ഇല്ലാതാക്കി ഭഗവത് പ്രാപ്തിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നതാണ്. സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതിർ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹാക്യം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? അതായത് നമ്മൾ നിർബന്ധത്തോടു കൂടി നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ അതൊരിക്കലും സാധ്യമല്ല. പിന്നെയോ കർമ്മഫലത്തെ ഇല്ലാതാക്കണമെങ്കിൽ കൃഷ്ണാവബോധത്തിലൂടെയുള്ള പ്രവർത്തനം മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് പറയുന്നു. അതായത് ജ്ഞാനികളാണെങ്കിലും മറ്റുള്ള യോഗികളാണെങ്കിലും എല്ലാവരും ആ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കാതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷെ ഇന്ദ്രിയങ്ങളെ അങ്ങനെ ബലം പ്രയോഗിച്ച് നിയന്ത്രിക്കുവാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നത്. കാരണം ഈ ത്രിഗുണങ്ങൾ നമ്മളെ പല വിധത്തിലും നമ്മളെ ത്രിഗുണങ്ങളുടെ പ്രേരണയിലാണ് നമ്മൾ ശരീരത്തിൽ ഇരിക്കുമ്പോൾ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. ആരായാലും ശരി. അപ്പോൾ ആ ത്രിഗുണങ്ങൾ നമ്മളെ വലയ്ക്കും. ആ ത്രിഗുണങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ ഭഗവാനെ ശരണം പ്രാപിക്കാതെ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, ജ്ഞാനിയാണെങ്കിലും ജ്ഞാനം സമ്പാദിച്ചാലും കൂടെ ശരീരസ്ഥനായതുകൊണ്ട് അയാൾക്ക് ഇതേ വഴി തന്നെ പ്രവർത്തിക്കാനേ സാധ്യതയുള്ളൂ. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും സാധ്യമല്ല. പിന്നെയോ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കണം? അതിന് വഴിയുണ്ട്. അതാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥോ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർനവശമാഗച്ഛേ തോഹ്യസ്യ പരിപന്ഥിനോ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് ചില പ്രത്യേക വഴികളുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അതായത് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, ഇന്ദ്രിയങ്ങളെ അവയ്ക്ക് ഉന്നതമായ രുചിയിലേക്ക് നയിക്കുക. അതായത് ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിലേക്ക് നയിക്കുന്നത് വഴി നമുക്ക് അവയെ വളരെ എളുപ്പത്തിൽ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ആ രാഗദ്വേഷങ്ങളെ, ഇഷ്ടാനിഷ്ടങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് ശ്രമിക്കുക. ആ ഭൗതികതയോടുള്ള ആസക്തി ഇല്ലാതാക്കുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ നമുക്ക് ഒരിക്കലും ആത്മീയ പുരോഗതി നേടുവാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ്. അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ അത് സ്വീകരിച്ച് ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ ചെയ്ത് നമ്മൾ മുന്നേറേണ്ടതാണ്. അതിന് പ്രധാനമായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അവനവന് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കുക. അതുവഴി നമുക്ക് ആ ഒരു ഫലകാംക്ഷയില്ലാതെ നമ്മൾ പ്രവർത്തികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ ആ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണ വിധേയമാകും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹഃ. തെറ്റോടു കൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിറവേറ്റുകയാണ് അന്യരുടെ കർമ്മങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെയാണ്. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അവനവന് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കുക, അതുവഴി കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കുക, കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതിരിക്കുക. അതുവഴി നമുക്ക് പരിശുദ്ധരാകുവാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പ്രധാനമായിട്ട് അർജുനൻ പ്രധാനമായിട്ടുള്ള ചോദ്യം ചോദിക്കുകയാണ്. അതായത് നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഇടയിൽ പെട്ടെന്ന് ചിലപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്തു എന്ന് വരാം. അങ്ങനെ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള കാരണം എന്താണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുന ഉവാച അഥകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷഃ അനിച്ഛന്നഭിവാഷ്ണേയാം ബലാദിവ നിയോജിതഃ. അർജുനൻ പറഞ്ഞു, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അതാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ അവനവന്റെ കർമ്മങ്ങൾ കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കാൻ ഭഗവാൻ പറഞ്ഞു. അതിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാകാൻ പാടില്ല, അത് നമ്മളെ പരിശുദ്ധരാക്കുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും അർജുനന്റെ ചോദ്യമാണ്, നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടെ ചിലപ്പോൾ നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്തു എന്ന് വരാം. ആ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള കാരണം എന്താണ്?
അതിന്റെ പുറകിൽ എന്താണ് അവസ്ഥ, അതിന്റെ പ്രേരണ എന്തായിരിക്കും? ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേന മിഹ വൈരിണം. ഭഗവാൻ പറഞ്ഞു, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതും ആയ കാമമാണ് ഇതിനിങ്ങനെ കാരണം എന്ന് പറയുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, രണ്ടാമത്തെ അധ്യായത്തിൽ, ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷൂപജായതേ സംഗാത് സഞ്ജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അതായത് ഇവിടെ കൊടുത്തിരിക്കുന്നു, ആദ്യം നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാക്കുന്നു. അതായത് ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക് മുതലായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ, കണ്ണിന് ഒരു സുന്ദരമായ വസ്തുവിനെ കാണുവാൻ, മൂക്കിന് എന്തെങ്കിലും വാസന ലഭിക്കുവാനായിട്ട്, ചെവികൾക്ക് എന്തെങ്കിലും സുന്ദരമായിട്ടുള്ളത് കേൾക്കുവാനായിട്ട്, നാവിന് എന്തെങ്കിലും രുചിക്കുവാനായിട്ട്, ത്വക്കിന് എന്തെങ്കിലും സ്പർശിക്കുവാനായിട്ട്, ഇങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യേക ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നു, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. അതാണ് തിങ്കിങ് സ്റ്റേജ്. അപ്പോഴോ ചിന്തിച്ചുകൊണ്ട് പിന്നീട് അതിൽ ആസക്തി വർദ്ധിക്കുമ്പോൾ അതിനെ സ്വന്തമാക്കണം എന്നുള്ള ഒരു ആഗ്രഹം, അതാണ് ഫീലിംഗ് സ്റ്റേജ്. അതിനോട് അറ്റാച്ച്മെന്റ്, ആസക്തി വരുന്നു, അതിനെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അപ്പോൾ അത് കാമമായിട്ട്, ആസക്തി അതിയായിട്ടുള്ള ഒരിക്കലും അടക്കാനാകാത്ത ആഗ്രഹമായിട്ട് മാറുന്നു. അപ്പോൾ പിന്നീട് അതിനെ സ്വന്തമാക്കണം, ഏത് വിധേനയും എങ്ങനെയാണെങ്കിലും അതിനെ സ്വന്തമാക്കണം എന്നുള്ള ഒരു അതിയായിട്ടുള്ള ആഗ്രഹമാണ്. അതിനു വേണ്ടി പ്രവർത്തിക്കാൻ പുറപ്പെടുന്നു. അങ്ങനെ പ്രവർത്തിക്കാൻ പുറപ്പെടുമ്പോൾ ചിലപ്പോൾ അത് സ്വന്തമാക്കാൻ സാധിക്കും, ചിലപ്പോൾ സ്വന്തമാക്കാൻ സാധിച്ചില്ല. അപ്പോൾ ആ കാമം പൂർണ്ണമാക്കാൻ സാധിക്കാത്ത ആ കാമം എന്തായിട്ട് തീരുന്നു? കോപമായിട്ട് തീരുന്നു. ആ കോപം പിന്നീട് നമ്മളെ ഡെലൂഷൻ, അത് വ്യാമോഹത്തിലേക്ക് നയിക്കുന്നു. കാരണം കോപം കാമം തീർക്കാനാകാത്ത കാമമാണ്. നമ്മുടെ ആഗ്രഹം പൂർത്തീകരിച്ചില്ല, അത് ദേഷ്യമായിട്ട് മാറുന്നു. ആ ദേഷ്യം നമ്മളെ പിന്നീട് എങ്ങനെയെങ്കിലും അത് സ്വന്തമാക്കിയിട്ടേ ഉള്ളൂ. അത് സ്വന്തമാക്കാൻ നമുക്ക് വിഘ്നമായിട്ട് നിന്ന് എന്തിനേയും ഇല്ലാതാക്കിക്കൊണ്ടാണെങ്കിലും അതിനെ സ്വന്തമാക്കണം. അങ്ങനെ ഒരു വ്യാമോഹത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. ആ വ്യാമോഹം പിന്നീട് നമ്മളെ ബുദ്ധിയെ ശരിയാവണ്ണം നയിക്കുന്നതിന് പകരം ആ ബുദ്ധിയെ വിഭ്രമിപ്പിക്കുന്നു. അങ്ങനെ ബുദ്ധിഭ്രംശം ഉണ്ടാക്കുന്നു. ആ ബുദ്ധിഭ്രംശം എന്ത് സംഭവിക്കുന്നു? നമ്മളെ പിന്നീട് അധഃപതനത്തിലേക്ക് അല്ലെങ്കിൽ പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ പാപം ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. ആ രജോ ഗുണ സമ്പർക്കത്താൽ ഉണ്ടാകുന്ന കാമം, ആ കാമം പിന്നീട് ക്രോധമായി തീരുന്നു. ആ ക്രോധം നമ്മളെ ബുദ്ധിനാശത്തിലേക്ക് നയിക്കുന്നു. അതായത് പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഈ കാമമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ കാമം എങ്ങനെയാണ് മനുഷ്യനെ ബാധിക്കുന്നത്? ജീവാത്മാവിനെ അതെങ്ങനെ ബാധിക്കുന്നു? അതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ജീവാത്മാക്കൾ ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് പരമദിവ്യോത്മ പുരുഷനായ കൃഷ്ണൻ എപ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ആത്മീയ ആനന്ദത്തിനായി അനേകം രൂപവിസ്തരണങ്ങൾ കൈക്കൊള്ളുന്നു. ഈ ആത്മീയ അനുഭൂതിയുടെ ചെറു കണങ്ങളാണ് ജീവാത്മാക്കളെല്ലാം. അവർക്ക് ഭാഗികമായ സ്വാതന്ത്ര്യമുണ്ട്. ഭാഗികമായ ഈ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ സേവന മനോഭാവം, അതായത് ജീവാത്മാവിന്റെ സേവനം, ജീവാത്മാവിന്റെ മനോഭാവം എന്തായിരിക്കണം? ഭഗവാനെ സേവിക്കണം എന്നുള്ള ആഗ്രഹം. പക്ഷെ ആ സേവന മനോഭാവം ഭൗതികതയിൽ സ്വാർത്ഥതയായിട്ട് മാറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇന്ദ്രിയ സുഖ പ്രവണത, സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള കാമമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവാത്മാക്കൾ കാമത്തിന് വിധേയരാകുന്നത് അപ്പോഴാണ് എന്ന്. അതായത് നമ്മുടെ സ്വരൂപത്തിൽ, മൂലസ്വരൂപത്തിൽ നമ്മുടെ ധർമ്മം എന്താണ്? ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ സന്തോഷത്തിനായി കൊണ്ട് പ്രവർത്തിക്കുക. അതായിരിക്കണം ഒരു ആഗ്രഹവും പ്രവൃത്തിയും. പക്ഷെ ഭൗതികതയിൽ ആ ശരീരബോധത്തിൽ ശരീരവുമായിട്ട് ജീവാത്മാവ് താതാത്മ്യം പ്രാപിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ജീവാത്മാവിന്റെ ആ മൂലസ്വരൂപത്തിലുള്ള ധർമ്മം അജ്ഞാനത്താൽ കാമമായിട്ട് തന്റെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സുഖപ്പെടുത്തണം എന്നുള്ള ആഗ്രഹമായിട്ട് മാറുന്നു. അപ്പോഴാണ് ഈ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം വർദ്ധിച്ചു വരുന്നത്, സ്വാർത്ഥതയായിട്ട് അത് മാറുന്നത്.
അവനവന്റെ സുഖം മാത്രം കാക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? അജ്ഞാനത്താൽ, അവിദ്യയാൽ, തന്റെ മൂലസ്വരൂപത്തെ മറന്നു പോയിരിക്കുന്നത് കൊണ്ടാണ് ജീവാത്മാവിന് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. അങ്ങനെയുള്ള ആ ജീവാത്മാവിനെ പല വിധത്തിൽ ഈ കാമം എന്നുള്ള ആ ഒരു പാപം കവറിങ്, അതായത് ഒരു കോട്ടിംഗ് വന്നിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ 38ാമത്തെ ശ്ലോകത്തിൽ ധൂമേന മ്രിയതേ വന്യർ യഥാ ദർശോ മലേന ച യഥോൽഭേനാവൃതോ ഗർഭസ്തഥാ തേനേതമാവൃതം. പുക തീയിലെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിൽ ഈ കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ കാമം എന്നുള്ള ഈ ലസ്റ്റ്, അതായത് സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആസക്തി, ആ ആസക്തി ജീവാത്മാവിനെ പല തരത്തിൽ പല അളവുകളിൽ ആവരണം ചെയ്തിരിക്കുന്നു. ആ അജ്ഞാനം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പലതരത്തിലുള്ള ജീവരാശികളെ നമുക്ക് കാണാം. മനുഷ്യൻ മാത്രമല്ലല്ലോ, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, ഇഴജന്തുക്കളുണ്ട്, ജലജീവികളുണ്ട്. ഇവയ്ക്കെല്ലാവർക്കും ഈ കാമം എന്നുള്ള ഒരു ആവരണമുണ്ട്. ഓരോ ശരീരത്തിലും ഓരോ ജീവാത്മാവുണ്ട്. അപ്പോൾ പല വിധത്തിലാണ് ഈ ജീവാത്മാക്കളെ ഈ കാമം എന്നുള്ള ആവരണം ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണത്? ധൂമേന വ്രിയതേ മന്യർ, ഒരു പുക തീയിനെ ആവരണം ചെയ്തിരിക്കുന്നത് പോലെ, പിന്നെയോ ഒരു കണ്ണാടിയെ പൊടി മൂടിയിരിക്കുന്നത് പോലെ, പിന്നെയോ ഒരു ഗർഭസ്ഥ ശിശുവിനെ, ഭ്രൂണത്തെ ഒരു ഗർഭപാത്രം ആവരണം ചെയ്തിരിക്കുന്നത് പോലെ, അങ്ങനെ 3 വിധത്തിൽ 3 അളവുകളിൽ ഈ കാമം ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നു. അതെങ്ങനെയാണ് എന്ന് പ്രഭുപാദ ഇവിടെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു നിമിഷം അതും കൂടെ വായിച്ചിട്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. ജീവാത്മാവിന്റെ വിശുദ്ധമായ അവബോധത്തെ മൂടി വെക്കുന്നതിന് 3 തലത്തിലുള്ള 3 തലങ്ങൾ, 3 തലത്തിലുള്ള 3 അളവുകളിലുള്ള ആവരണങ്ങളാണ് ഉള്ളത്. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ഈ മൂടുന്ന ആവരണം കാമമാണ്. അപ്പോൾ 3 അളവുകളിൽ, 3 വ്യത്യസ്ത അളവുകളിൽ ഈ ജീവാത്മാവിനെ കാമം എന്നുള്ള ആവരണം മൂടിയിരിക്കുന്നു. അതെന്തൊക്കെയാണ്? അതിനെ പുകയോട് ഉപമിക്കുമ്പോൾ, അതായത് തീയിനെ മൂടിയിരിക്കുന്ന പുകയോട് ഈ കാമത്തെ ഉപമിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് മനുഷ്യനായിട്ട്, അതായത് അതിലൂടെ ജീവസ്ഫുലിംഗത്തിന്റെ തീയെ തെല്ലൊന്ന് കാണുവാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. ഒരു ജീവസത്ത അല്പം മാത്രം കൃഷ്ണാവബോധം വെളിപ്പെടുത്തുകയാണെങ്കിൽ അയാളെ പുക മൂടിയ തീയോട് ഉപമിക്കാം. പുകയുള്ള സ്ഥലത്ത് തീയും ഉണ്ടായിരിക്കും. അത് തുടക്കത്തിൽ കാണുകയില്ലെങ്കിലും പിന്നീട് തെളിഞ്ഞു കത്തുവാനായിട്ട് സാധ്യതയുണ്ട്. അതായത് മനുഷ്യനിൽ ഈ കാമത്തിന്റെ ആവരണം ഉണ്ടെങ്കിലും, ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള ആസക്തി ഉണ്ടെങ്കിൽ തന്നെ ഒരു സത്സംഗത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് കുറച്ചെങ്കിലും എവിടെ നിന്നെങ്കിലും ഒരറിവ്, ഒരു കേൾവി നമുക്ക് കേൾക്കുവാൻ, ശ്രവണം നമുക്ക് സാധ്യമാകുകയാണെങ്കിൽ, എപ്പോഴെങ്കിലും നമ്മൾ അബദ്ധവശാലാണെങ്കിലും നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ടു, നമ്മുടെ മനസ്സിൽ കൂടുതലായിട്ട് അറിയുവാനായിട്ട് ആഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ ആ ആഗ്രഹത്തിലൂടെ ഭഗവാനെ കുറിച്ച് കേട്ട് നമ്മുടെ ഈ കാമം എന്നുള്ള ഭൗതികതയോടുള്ള ആസക്തി നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. അതായത് പുക തീയിനെ മൂടിയിട്ടുണ്ടെങ്കിൽ കൂടെ ഒരു കാറ്റ് വന്നാൽ ആ പുക മാറിപ്പോയി തീ ആളിക്കത്താൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു മനുഷ്യനിൽ ഇതേപോലെയുള്ള കാമത്തിനോടുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടെ, കാമം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും ഒരു സത്സംഗത്തിലൂടെ അതിനെ ഇല്ലാതാക്കാവുന്നതേ ഉള്ളൂ. അത്രമാത്രം എളുപ്പത്തിൽ നമുക്ക് ഈ ഭൗതിക സുഖഭോഗത്തോടുള്ള ആഗ്രഹം ഇല്ലാതാക്കാം. പക്ഷെ മറ്റുള്ള ആവരണങ്ങൾ ഇനിയും കുറച്ചുകൂടെ കട്ടിയുള്ളതാണ്. അതെന്തൊക്കെയാണ്? കണ്ണാടിയിലെ പൊടി സൂചിപ്പിക്കുന്നത് ആധ്യാത്മിക ചര്യകളാൽ മനസ്സാകുന്ന കണ്ണാടിയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അതിനുള്ള ഉത്തമമായ ഉപാധി ഭഗവൻ നാമോച്ചാരണമാണ്. പക്ഷേ പൊടിമൂടിയ കണ്ണാടി പക്ഷി മൃഗാദികളോടും പുകയ്ക്കുള്ളിലെ തീ മനുഷ്യനോടും ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ പൊടിമൂടിയ കണ്ണാടി എന്ന് പറയുമ്പോൾ ആ പൊടിയെ നമ്മൾ പരിശ്രമിച്ച് തേച്ച് ഇല്ലാതാക്കണം. ആ കണ്ണാടിയിലെ പൊടി നമ്മൾ തേച്ച് വൃത്തിയാക്കിയാൽ മാത്രമേ നമ്മുടെ മുഖം അതിൽ കാണുകയുള്ളൂ. അതുപോലെ പക്ഷി മൃഗാദികൾ എല്ലാവരും അവർ പരിണാമം സിദ്ധിച്ച മനുഷ്യനായി ജനിച്ചാൽ മാത്രമേ അവർക്ക് സത്സംഗത്തിലൂടെ ഈ ആത്മീയ ജ്ഞാനം നേടുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനുഷ്യന് ലഭിച്ചിരിക്കുന്ന കാമമാണെങ്കിലും അത് വളരെ എളുപ്പത്തിൽ ഇല്ലാതാക്കാവുന്നതാണ്. പക്ഷെ പക്ഷി മൃഗാദികൾക്ക് കുറച്ചുകൂടെ പരിശ്രമിക്കണം, പരിണാമത്തിലൂടെ മനുഷ്യനാകണം. പക്ഷേ
ഒരു ഗർഭപാത്രത്തെ ഗർഭപാത്രം ഭ്രൂണത്തെ മൂടിയിരിക്കുന്നത് ഇനിയും കുറച്ചുകൂടെ കട്ടിയുള്ള ആവരണമാണ്. കാരണം എന്താണ്? ഗർഭാശയത്താൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായ അവസ്ഥയെ കാട്ടുന്നു. ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും ആകാത്ത നിലയാണ്. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമാനമാണ്. കാരണം വൃക്ഷങ്ങളും ജീവസത്തകളാണ്. അതിരറ്റ കാമപ്രകടനം മൂലം അവ മിക്കവാറും പ്രജ്ഞാശൂന്യരായി അങ്ങനെ ഒരവസ്ഥയിൽ ആക്കപ്പെട്ടതാണ്. അപ്പോൾ മനുഷ്യരാണെങ്കിൽ കൂടെ ഇങ്ങനെ അതിയായിട്ടുള്ള കാമപ്രകടനങ്ങൾ ചെയ്ത് ആ ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള ആസക്തി മൂലം വളരെയധികം പാപങ്ങൾ ചെയ്തവരാണ് ഇങ്ങനെ വൃക്ഷങ്ങളായിട്ട് വരുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അങ്ങനെ വൃക്ഷങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഇളകാൻ പോലും സാധ്യമല്ല. ആ വൃക്ഷങ്ങൾ നമുക്കറിയാം, അവയ്ക്ക് ആവരണങ്ങളൊന്നുമില്ല. മഴയായാലും വെയിലായാലും മഞ്ഞായാലും എല്ലാം കൊണ്ടുകൊണ്ട് അവ ഒരേ അവസ്ഥയിൽ നിൽക്കേണ്ടുന്ന അവസ്ഥയാണ്. അത് അതിയായ കാമപ്രകടനം മൂലം ആ പാപകർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ശിക്ഷ അനുഭവിക്കുകയാണ് ആ വൃക്ഷങ്ങൾ. അപ്പോൾ ഈ കാമം എന്നുള്ളത് വളരെയധികം നമ്മളെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നമ്മളെ നയിക്കുന്ന നമ്മുടെ ശത്രുവാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ആവൃതം ജ്ഞാനമേ തേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേനച. ഒരിക്കലും തൃപ്തിപ്പെടുത്തുവാൻ സാധ്യമാകാത്ത തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്തിൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്തിരിക്കുന്നു. അതായത് വിവേകശാലികളാണെങ്കിൽ കൂടെ ശരിയെന്ത് തെറ്റെന്ത് എന്ന് തീരുമാനിക്കാൻ കഴിവുള്ള ബുദ്ധിശാലികളായിട്ടുള്ളവരുടെ ബുദ്ധിയെ പോലും ആക്രമിക്കപ്പെടുന്ന, അതെങ്കിൽ പാപകർമ്മത്തിലേക്ക് നയിക്കുന്ന ഒരു വലിയ ശത്രുവാണ് ഈ കാമം എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള ജീവാത്മാക്കളുടെ ബുദ്ധിയെ പോലും ഈ കാമം എന്നുള്ള ആവരണം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഭൗതിക സംസ്കാരത്തിന്റെ മുന്നേറ്റം ജീവന്റെ ഭൗതികതയിലെ സ്ഥിതിയുടെ ദൈർഘ്യം കൂട്ടാനാണ് ഉതകുന്നത്. അതുകൊണ്ട് ജീവനെ ഭൗതിക പ്രപഞ്ചത്തിൽ തളച്ചു നിർത്തുന്ന അജ്ഞാനത്തിന്റെ പ്രതീകമാണ് കാമം. അതായത് നമ്മുടെ ഭൗതിക സുഖഭോഗത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കും തോറും ഈ ഭൗതികതയിൽ തന്നെ നമ്മൾ പല പല ശരീരങ്ങൾ എടുത്ത് വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നു. ഇവിടെ നിന്ന് ഒരിക്കലും നമുക്ക് മോചനം സാധ്യമാക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം നമ്മൾ ഇല്ലാതാക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കണം. നിയന്ത്രിതമായ അളവിൽ നമ്മൾ ഇന്ദ്രിയ സുഖഭോഗം അനുഭവിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിലൂടെ നമ്മൾ ആ ഭക്തിയിലേക്ക് മുന്നേറുവാനായിട്ട് പരിശ്രമിക്കേണ്ടതാണ്. ഇനി ഭഗവാൻ പറയുന്നത്, ഈ കാമം എന്നുള്ള ഈ ഒരു ശത്രു നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ, നമ്മുടെ ശരീരത്തിൽ എവിടെയെല്ലാമാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ദ്രിയാണി മനോ ബുദ്ധിരസ്യാധിഷ്ഠാനം ഉച്യതേ ഏതർ വിമോഹയത്യേഷാ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയിലാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരം ഒരു ചാരിയട്ട്, ഒരു തേരായിട്ട് കരുതുകയാണെങ്കിൽ ആ തേരിനെ നയിക്കുന്ന നമ്മുടെ ശരീരമാണ് ഈ തേര്. ആ തേരിനെ നയിക്കുന്ന, ശരീരത്തെ നയിക്കുന്നവയാണ് ഈ ഇന്ദ്രിയങ്ങൾ. ഈ 5 കുതിരകൾ ഇന്ദ്രിയങ്ങളായിട്ട് താരതമ്യം ചെയ്തിരിക്കുന്നു. പിന്നെയോ ആ മനസ്സാണ് കടിഞ്ഞാൺ. ആ കടിഞ്ഞാണിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? നമ്മുടെ ബുദ്ധി. ആ തേരിലിരിക്കുന്നത് ആത്മാവായിട്ടുള്ള നമ്മൾ. അപ്പോൾ നമ്മൾ ശരീരമാകുന്ന തേരിലിരിക്കുന്നു. നമ്മുടെ ബുദ്ധി കടിഞ്ഞാണാകുന്ന മനസ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പോൾ നമ്മളാകുന്ന ജീവാത്മാക്കൾ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിച്ചാൽ മാത്രമേ, കടിഞ്ഞാണാകുന്ന മനസ്സിനെ കൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മാത്രമേ ഇന്ദ്രിയങ്ങൾക്ക് നിയന്ത്രണം സാധ്യമാകുകയുള്ളൂ. അപ്പോൾ 5 കുതിരകൾ നമ്മുടെ 5 ഇന്ദ്രിയങ്ങളെ കുറിക്കുന്നു. മനസ്സാണ് കടിഞ്ഞാൺ. ബുദ്ധി ആ കടിഞ്ഞാണിനെ നിയന്ത്രിക്കുന്ന ആ വ്യക്തിയാണ്, ആ തേരാളിയാണ്, അല്ലെങ്കിൽ ആ രഥത്തെ നയിക്കുന്ന വ്യക്തിയാണ് ബുദ്ധി. അപ്പോൾ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ, കാരണം ബുദ്ധി ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ തീരുമാനിക്കണം, ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യണമോ അല്ല ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആകർഷണത്തോടു കൂടി ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണമോ, ഏതാണ് തീരുമാനിക്കാനുള്ള ബുദ്ധി നമുക്കുണ്ട്. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയിലാണ് ഈ കാമം ഇരിക്കുന്നത്.
അപ്പോൾ എങ്ങനെയാണ് ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നു? അപ്പോൾ മനസ്സിലാണ് ഈ ചിന്തകളെല്ലാം ഉണ്ടാകുന്നത്. മനസ്സുപയോഗിച്ച് ചിന്തിക്കുന്നു, എങ്ങനെ ആ വസ്തുവിനെ നമുക്ക് കരസ്ഥമാക്കാം. മനസ്സിൽ അപ്പോൾ ആ ചിന്തയാകുകയായി. ആ ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി വന്നു. ആ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് മനസ്സെന്ത് ചെയ്യുന്നു? ബുദ്ധി ഉപയോഗിക്കുന്നു. ബുദ്ധി ഉപയോഗിച്ച് ആ വസ്തുക്കളെ കരസ്ഥമാക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സുഖഭോഗം, ആസക്തി അനുഭവിക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ജീവാത്മാവ് എന്താണ് ചെയ്യുന്നത്? ജീവാത്മാവ് താനാണ് ഈ ശരീരം എന്നുള്ള ചിന്താഗതിയിലാണ്, ദേഹബോധത്തിലാണ്. അപ്പോൾ ജീവാത്മാവ് ആ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഈ ഒരു സുഖഭോഗം അനുഭവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, ആ ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ആ ഇന്ദ്രിയ സുഖം അനുഭവപ്പെടുമ്പോൾ ജീവാത്മാവ് ശരീരബോധത്തിലായതുകൊണ്ട് ജീവാത്മാവ് എന്ത് ചിന്തിക്കുന്നു? ഞാനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത് എന്നുള്ള ചിന്തയിലാകുന്നു. സുഖമായാലും ദുഃഖമായാലും അത് അനുഭവിക്കുന്നത് താനാണ് എന്ന് ചിന്തിക്കുന്നു. ആ അവസ്ഥയിലാണ് ജീവാത്മാവിന് ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെയും ഫലത്തെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറഞ്ഞു, ഈ കാമം വർദ്ധിച്ചു വരുമ്പോൾ അതാണ് പാപകർമ്മത്തിലേക്ക് നയിക്കുന്നത് എന്ന്. അപ്പോൾ ആ ശരീരബോധത്തിലുള്ള ജീവാത്മാവിന് ആ ഇന്ദ്രിയ സുഖഭോഗത്തിൽ ആസക്തി വരുമ്പോൾ ശരീരം ചെയ്യുന്ന ആ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ശരീരം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും പാപകർമ്മമാണെങ്കിലും അതിന്റെ ഫലം ജീവാത്മാവിന് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ജീവാത്മാവ് ബന്ധനത്തിലാക്കപ്പെടുന്നു എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു അടുത്ത ശ്ലോകത്തിൽ, തസ്മാത്വമിന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ആ കാമത്തെ നശിപ്പിക്കുക, ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആസക്തി ഇല്ലാതാക്കുക, ആ ഇന്ദ്രിയങ്ങളെ ആ ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ കണ്ണായാലും ചെവിയായാലും മൂക്കായാലും നാക്കായാലും ത്വക്കായാലും ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അതുവഴി നമുക്ക് ഭൗതികതയോടുള്ള വിരക്തി, വൈരാഗ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ആത്മീയതയിൽ നമുക്ക് ആഗ്രഹം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഭഗവാന്റെ സേവനത്തിൽ ആഗ്രഹം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അതിന് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഈ നവവിധ ഭക്തിയുത സേവനങ്ങളിലൂടെ നമുക്ക് ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കാം. അതുവഴി നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ആ ഭക്തിയിലേക്ക് മുന്നേറുവാനായിട്ട് സാധിക്കും. ഇന്ദ്രിയാണി പരാണ്യാഹോർ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. അതുകൊണ്ട് ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്, ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. അങ്ങനെ ആത്മാവാണെങ്കിലോ ബുദ്ധിയേക്കാൾ ഉന്നതമാണ്. അപ്പോൾ ആത്മാവിന് സ്വന്തം ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ബുദ്ധി ഉപയോഗിച്ച് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ സാധിക്കും. ആത്മാവ് വിചാരിക്കണം, ആത്മാവിന് തന്റെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരണമെന്നുള്ള ഒരു വിവേകം ഉണ്ടായി കഴിഞ്ഞാൽ ഇതെല്ലാം സാധിക്കും. അപ്പോൾ ഇത് പടിപടിയായിട്ട് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. മനസ്സ് ഈ ഇന്ദ്രിയങ്ങൾക്കും ബുദ്ധിക്കും നടുവിലാണ്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കണം. എങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കണം? ആ ശരീരത്തെക്കാൾ ഉന്നതമാണ് ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളെക്കാൾ ഉന്നതമാണ് മനസ്സ്, മനസ്സിനേക്കാൾ ഉന്നതമാണ് ബുദ്ധി, ബുദ്ധിയേക്കാൾ ഉന്നതമാണ് നമ്മൾ ജീവാത്മാവ്. അപ്പോൾ ജീവാത്മാവ്, അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ജീവാത്മാവ് ബുദ്ധിയെയും കടന്നു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ഈ ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് ഞാൻ, അതായത് ജീവാത്മാവ്, നമ്മൾ എല്ലാവരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൃഢനിശ്ചയത്തോടെ, അതാണ് ആദ്യം വേണ്ടത്, ദൃഢനിശ്ചയം. ഞാൻ ഇനി ഒരിക്കലും ഭൗതികതയിൽ ആകൃഷ്ടനാകുകയില്ല, ഭഗവാന്റെ സേവകൾ ചെയ്ത് നമ്മൾ സ്വയം നിയന്ത്രിക്കുവാനായിട്ട് പരിശീലിക്കുന്നു എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി ഉള്ള ആത്മീയ ബുദ്ധിയും, അതായത് കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ മനസ്സിലാക്കണം. കൃഷ്ണാവബോധത്തിലൂടെ ആത്മീയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ദൃഢനിശ്ചയത്തോടു കൂടി ബുദ്ധിയെയും മനസ്സിനെയും നിയന്ത്രിക്കുവാനായിട്ട് ശ്രമിക്കുക. ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അധമ്യമായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക.
അപ്പോൾ അങ്ങനെ നമ്മൾ സ്വയം മനസ്സിലാക്കണം, നമ്മൾ ഇവയ്ക്കെല്ലാം ഉന്നതനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പരിശ്രമിച്ചാൽ ഇവയെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെ നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുവാൻ സാധ്യമല്ല. ഭൗതികമായ ശരീരം ഉള്ളപ്പോൾ ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വസ്തുക്കളിൽ ആകർഷണം ഉണ്ടാകും. എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? മനസ്സും ബുദ്ധിയും നിയന്ത്രണ വിധേയമായി കഴിഞ്ഞാൽ ആ മനസ്സ് ശരിയായിട്ടുള്ള വഴിയിലൂടെ ചലിക്കുമ്പോൾ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് നമുക്ക് സ്വാത്മേവേന സാധിക്കും. കാരണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ 2-ാമത്തെ അധ്യായത്തിൽ ആപൂര്യമാണമചല പ്രതിഷ്ഠം സമുദ്രമാപഹ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തി മാപ്നോതി സകാമകാമി. അതായത് എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധമാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. അതായത് ഒരു സമുദ്രത്തിലേക്ക് അനേകം നദികൾ ഒഴുകി വരുന്നുണ്ടെങ്കിലും സമുദ്രം കരകവിഞ്ഞൊഴുകുന്നില്ല. അതുപോലെ നമ്മുടെ ശരീരം ഭൗതികമാണ്, ഇന്ദ്രിയങ്ങൾ ഭൗതികമാണ്. ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒരുപാട് വന്നുകൊണ്ടേയിരിക്കും. എങ്കിലും നമ്മൾ അവ തീർക്കാനായിട്ട് പുറപ്പെടരുത് എന്ന് പറയുന്നു. നമ്മൾ ആ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകരുത്, ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങളുടെ പുറകെ പോകരുത്. പിന്നെയോ മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് വിവേക ബുദ്ധിയോടുകൂടി നമ്മൾ തീരുമാനിക്കണം, ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളോടുള്ള ആഗ്രഹം ഒരിക്കലും തീർക്കാൻ പറ്റാത്തതാണ്. അത് നമ്മളെ അധപതനത്തിലേക്ക് നയിക്കും. അത് ആഗ്രഹങ്ങൾ ഒരിക്കലും തീർക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുക. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കുവാനായിട്ട് ശ്രമിക്കുക. മനസ്സ് നിയന്ത്രണ വിധേയമാകുമ്പോഴാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നത്. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ മനസ്സ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളുടെ പുറകെ പോകും. അതുകൊണ്ട് മനസ്സിനെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കണം? സദാസമയവും ഭഗവാന്റെ നാമജപത്തിലൂടെ, ആ ഭഗവാന്റെ സ്മരണയിലൂടെ, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ശ്രവണം, കീർത്തനം, സ്മരണം മുതലായിട്ടുള്ള ആ ഭക്തിയുടെ സേവനത്തിലൂടെ, നമ്മൾ ഭഗവാന്റെ സേവനത്തിലൂടെ നമുക്ക് ഈ ബുദ്ധിയെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അതുവഴി നമുക്ക് ജീവാത്മാവിനെ ആ ഉയർന്ന നിലയിലേക്ക്, ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. അതാണ് നമ്മൾ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. സോറി, കുറച്ച് വൈകിപ്പോയി. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ